ഭർത്ത, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തത്ര പശ്യത് സ്ഥിതാൻ പാർത്ഥ പിതൃജ്ഞത പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ ഭാതൃ പുത്രാൻ പൗത്രാൻ സഖീംസ്തഥാ ശ്വശുരാൻ സുഹൃദശ്ചൈവ സേനയോരുഭയോരപി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആ യുദ്ധരംഗത്തിൽ ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിൽ പിതൃതുല്യരെയും പിതാമഹരെയും ഗുരുജനങ്ങളെയും മാതുലന്മാരെയും സഹോദരന്മാർ, മക്കൾ, പൗത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യാപിതാക്കന്മാർ എന്നിവരെയും അർജുനൻ കണ്ടു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താൻ സമീക്ഷ്യ സ കൗന്ദേയ സർവാൻ ബന്ധുനവസ്ഥിതാൻ കൃപയാ പരയാവിഷ്ടോ വിഷീദന്നിതമബ്രവീത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇങ്ങനെ പല വിധത്തിലും തനിക്ക് ബന്ധുക്കളായുള്ളവരെ അവിടെ കണ്ടപ്പോൾ കരുണാഭരിതനായി തീർന്ന കുന്തിപുത്രൻ പറഞ്ഞു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന ഉവാച ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേപദുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായത്തെ ഗാണ്ഡീവം സ്രംസതേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യത്തെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നുപോകുന്നു. മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, കേശി എന്ന അസുരനെ വധിച്ചവൻ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ന ച ശ്രേയോനുപശ്യാമി ഹത്വാ സ്വജനമാഘവേ ന കാംക്ഷേ വിജയം കൃഷ്ണ ന ച രാജ്യം സുഖാനി ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കൃഷ്ണ, എനിക്ക് വിജയം ആവശ്യമില്ല. രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർജീവിതേന വാ യേഷാമർത്ഥേ കാംക്ഷിതം നോ രാജ്യം ഭോഗ സുഖാനി ച. ത ഇമേവ സ്ഥിതാ യുദ്ധേ പ്രാണാം ത്യക്ത്വാ ധനാനി ച ആചാര്യാः പിതരः പുത്രാः തഥൈവ ച പിതാമഹാः മാതുലാ ശ്വശുരാ പൗത്രാ ശ്യാലാ സംബന്ധിനസ്തഥാ ഏതാന്ന ഹന്തുമിച്ഛാമി രഥോപി മധുസൂദന അപി ത്രൈലോക്യരാജ്യസ്യ ഹേതോ കിം नु മഹീകൃതേ നിഹത്യ ധാർത്തരാഷ്ട്രാന്ന കാ പ്രീതി സ്യാത് ജനാർദ്ദന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ ഗോവിന്ദ, രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ടു തന്നെയും ഞങ്ങൾക്ക് എന്തു പ്രയോജനം? ആർക്കു വേണ്ടി ഞങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നുവോ അവരെല്ലാം സ്വത്തും പ്രാണൻ കൂടിയും ഉപേക്ഷിക്കാൻ തയ്യാറായി ഇതാ ഈ രണാങ്കരത്തിൽ നിൽക്കുന്നു. മധുസൂദന, ഗുരുജനങ്ങൾ, പിതൃപിതാമഹന്മാർ, മക്കൾ, അമ്മാവന്മാർ, ശ്വശുരന്മാർ, ശ്യാലന്മാർ തുടങ്ങിയ ബന്ധുക്കളാണിങ്ങനെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ എന്തിന് അവരെ കൊല്ലണം? അവരെ വധിക്കുകിൽ ത്രൈലോക്യമാകെ നേടാമെന്നു വന്നാലും ഞാൻ അവരോട് യുദ്ധം ചെയ്യാനില്ല. പിന്നെ എങ്ങനെയാണ് വെറും മണ്ണിനു വേണ്ടി അവരെ കൊല്ലാനാവുക? ജനാർദ്ദന, ധാർതരാഷ്ട്രന്മാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്ക് എന്തു സുഖം കിട്ടാനാണ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പാപമേവാശ്രയേതസ്മാൻ ഹത്വൈതാനാതതായിനഃ തസ്മാന്നർഹാ വയം ഹന്തും
ധാർതരാഷ്ട്രാൻ സബാന്ധവാൻ സ്വജനം ഹി കഥം ഹത്വാ സുഖിനഃ സ്യാമ മാധവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അക്രമികളായവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്കുചിതമില്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യദ്യപ്യേതേ ന പശ്യന്തി ലോകോ ഭഗവത ചേതസഃ കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം കഥം ന ജ്ഞേയമസ്മാഭിः പാപാദസ്മാൻ നിവർത്തിതും കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജനാർദ്ദന, ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുതുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുകളെ കുറിച്ച് അറിവുള്ള നമ്മൾ ഈ പാപകർമ്മങ്ങളിൽ എന്തിന് വ്യാപൃതരാവണം? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതനാഃ ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണം അധർമ്മോഭിഭവത്യുത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വംശം നശിക്കുന്നതോടുകൂടി ഏറെക്കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ടു നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വിഷ്ണുകുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സങ്കരോ നരകായൈവ കുലഘ്നാനാം കുലസ്യ ച പതന്തി പിതരോ ഹ്യേഷാം ലുപ്തപിണ്ഡോദകക്രിയാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആവശ്യമില്ലാത്ത ജനവർദ്ധനയുണ്ടായാൽ കുടുംബങ്ങൾക്കും കുലപാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരകതുല്യമാകുന്നു. അധപതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ടമോ ഉദകക്രിയയോ കിട്ടായകയാൽ അധപതിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദോഷൈരേതൈ കുലജ്ഞാനാം വർണ്ണസങ്കരകാരകൈഃ ഉത്സാദ്യതേ ജാതിധർമാ കുലധർമാശ്ച ശാശ്വതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. തന്മൂലം എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യനുശുശ്രുമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ ജനാർദ്ദന, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരുപരമ്പര വഴി അറിഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഹോബത മഹത് പാപം കർത്തും വ്യവസിതാ വയം യദ്രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർതരാഷ്ട്രാരണേ ഖന്യോസ്തന്മേ ക്ഷേമതരം ഭവേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുന്നതിൽ ഭേദം നിരായുധരായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയ ഉവാച ഏവമുക്താർജുനഃ സംഘേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോക സംവിഘ്നമാനസഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഓം തത്സദിതി ശ്രീമദ്ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാ യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ അർജുന വിഷാദ യോഗോ നാമ പ്രഥമോധ്യായഃ. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 1-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ. ഹരേ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ. ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ. ഹരേ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ. ഹരേ ഹരേ. ഹരേ ഹരേ രാമ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ. ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. രേണു മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഒരു ചെറിയ കീർത്തനം ഹരേ മാതാജി. ഓക്കെ മാതാജി. ജയ രാധാ മാധവ ജയ കുഞ്ച ബിഹാരി ജയ രാധ മാധവ കുഞ്ച ബിഹാരി ജയ ഗോപി ജനവല്ലഭ ജയ ഗിരിവരധാരി ജയ ഗോപി ജനവല്ലഭ ജയ ഗിരിവരധാരി ജയ രാധ മാധവ കുഞ്ച ബിഹാരി യശോദനന്ദന വ്രജ ജനരഞ്ജന യശോദനന്ദന വ്രജ ജനരഞ്ജന യമുന തീരവനചാരി ജയ കുഞ്ച ബിഹാരി ജയ രാധ മാധവ കുഞ്ച ബിഹാരി ജയ ഗോപി ജനവല്ലഭ ജയ ഗിരിവരധാരി യശോദനന്ദന വ്രജ ജനരഞ്ജന യശോദനന്ദന വ്രജ ജനരഞ്ജന യമുന തീരവനചാരി ജയ കുഞ്ച ബിഹാരി ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ താങ്ക് യു കൃഷ്ണ. മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. താങ്ക് യു. സ്റ്റാർട്ടിംഗ് ചെയ്യുന്നത്. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന
तस्मै श्रीगुरवे नमः। हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधरा श्रीवासादि भक्तवृंदा। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। मूकं करोति वाचालं पङ्गुं लङ्घयते गिरिं यत्प्रपादमहं वन्दे परमानन्दमाधवम्। ओम श्री कृष्ण परमात्मने नमः। ओम श्री कृष्ण परमात्मने नमः। ओम श्री कृष्ण परमात्मने नमः। नमः ओम विष्णुपदाय कृष्णप्रेष्ठाय भूतले श्रीमते भक्ति वेदांत स्वामी इति नामिने। नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय हो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृंदा। हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा everybody, हरे कृष्णा हरे कृष्ण माताजी। हरे हरे कृष्ण कृष्णा माताजी। हरे कृष्णा हरे कृष्ण माताजी। हरे हरे कृष्णा माताजी। हरे कृष्णा।
ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യുന്നു നമുക്ക്. 43rd ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു നമ്മുടെ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ മംഗളൂരുവിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന 18 ദിവസത്തെ ക്ലാസ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. ഓൾ ആർ വെൽക്കം. ഓക്കെ, നമ്മളെ കുറച്ച് ഫാസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇന്ന് ഫസ്റ്റ് ഡേ ആണ്, കുറച്ചധികം എടുക്കാനുണ്ട്. നമ്മൾക്ക് ജസ്റ്റ് റിപ്പീറ്റ് ചെയ്യാം. നമ്മൾ ഇന്ന് എടുക്കുന്നത് വീണ്ടും വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്യും. മെയിൻ പോയിന്റ്സ് ആണ് ഇന്ന് പഠിക്കാനുള്ളത്. ഓൾറെഡി നമുക്കറിയാം ഗീത സ്റ്റാർട്ടിങ് എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ അത് നമ്മൾ എല്ലാ ദിവസവും മിക്കവാറും എല്ലാ ദിവസവും റിപ്പീറ്റ് ചെയ്ത് ബൈ ഹാർട്ട് ആകും എല്ലാവർക്കും. 18 ദിവസത്തിനുള്ളിൽ നമ്മൾ തീർക്കണം. ഗീത എന്ന് പറയുന്നത് 18 അധ്യായങ്ങളാണ്. 700 ശ്ലോകങ്ങളാണ് ഗീതയിലുള്ളത്. നമുക്ക് ആദ്യം ഫൗണ്ടർ ആചാര്യ ശ്രീല പ്രഭുപാദരുടെയും നമ്മളുടെ ശിക്ഷ ആചാര്യ നമ്മുടെ നവനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് നമ്മൾക്ക് എല്ലാ ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഭഗവത്ഗീത ആദ്യത്തെ ദിവസം, ഒന്നാമത്തെ ദിവസം ലെവൽ 1 ക്ലാസ് ആണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ജസ്റ്റ് എല്ലാ ശ്ലോകങ്ങളൊന്നും നമ്മൾ ഇന്ന് എടുക്കില്ല. എന്താണെന്ന് വെച്ചാൽ 47 ശ്ലോകങ്ങളുണ്ട് നമ്മൾക്ക് ഇന്ന് ഫസ്റ്റ് ലെസണിൽ. പക്ഷെ 47 ശ്ലോകങ്ങൾ നമ്മൾക്ക് എടുക്കാൻ പറ്റില്ല. എല്ലാ ശ്ലോകങ്ങളും നമ്മൾ മെയിൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എസൻസ് ആണ് നമ്മൾ പഠിച്ചു പോവുക. ജസ്റ്റ് നമുക്ക് ആദ്യം നമ്മൾ എന്താണ് ലെസന്റെ പേര്, എത്ര ശ്ലോകങ്ങളുണ്ട് ഈ ലെസണിൽ, എന്താണ് ഇതിന്റെ കണ്ടന്റ്, ഭഗവാൻ എന്താ ഉദ്ദേശിക്കുന്നത് ഈ ലെസണിൽ, ഇതൊക്കെയാണ് നമ്മൾ ഓരോ ദിവസവും പഠിച്ചു പോകുക. ഗീതാധ്യയനം 18 ദിവസം എന്ന് പറയുന്നത് 18 അധ്യായങ്ങളാണ് ഭഗവത്ഗീതയിൽ. നമ്മൾക്കറിയാം 1,25,000 ശ്ലോകങ്ങളുള്ള മഹാഭാരതത്തിന്റെ പാർട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്ന ഭഗവത്ഗീത എന്ന് പറയുന്നത്. അതിന്റെ മിഡിൽ പോർഷൻ ആണ്. 700 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളത്. അപ്പൊ പ്രഭുപാദരുടെ ബുക്കാണ് നമ്മൾ യൂസ് ചെയ്യുക. യഥാരൂപം, ആസ് ഇറ്റ് ഈസ് എന്ന് പറയുന്നത്. യാതൊരു വ്യത്യാസവും കൂടാതെ ഭഗവാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിന്റെ വ്യാഖ്യാനമാണ് പ്രഭുപാദർ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്ന ബുക്ക് യഥാരൂപം എന്ന് പറയുന്ന ഭഗവത്ഗീത ആസ് ഇറ്റ് ഈസ് എന്ന് പറയുന്നതാണ്. ഇപ്പൊ മഹാഭാരതം എന്ന് പറയുന്നത് നമുക്കറിയാം കുരുക്ഷേത്ര ഭൂമിയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. യുദ്ധഭൂമിയിലാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഒരു ഗൃഹസ്ഥാശ്രമിയായിട്ടുള്ള അർജുനന് ഭഗവാൻ ഗീതോപദേശം കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കുലായിലാണ് ഇത് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ കുലായ് എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്, മാംഗ്ലൂരിൽ. ഓക്കെ, ഭഗവത്ഗീത യഥാരൂപം നമ്മൾ പറഞ്ഞു. ശ്രീല പ്രഭുപാദര ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരാണ്. അഭയ ചരണാരവിന്ദ എന്ന് പറയുന്ന പ്രഭുപാദരാണ് ഭഗവത്ഗീത യഥാരൂപത്തിന് വ്യാഖ്യാനം എഴുതിയിട്ടുള്ളത്. ഇസ്കോണിന്റെ സ്ഥാപകാചാര്യനാണ് ശ്രീമദ് A.C. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ എന്ന് പറയുന്നത്. എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഈ പിക്ചറൊക്കെ, നമ്മൾക്ക് അറിയാവുന്നതാണ്. അതിനു മുൻപ് ഇസ്കോൺ എന്ന് പറയുന്ന ആ ഒരു ഹരേ കൃഷ്ണ മഹാമന്ത്രം എല്ലായിടത്തേക്കും പ്രചരിപ്പിക്കുക എന്നതായിരുന്നു ശ്രീല പ്രഭുപാദരുടെ ദൗത്യം എന്ന് പറയുന്നത്. വെസ്റ്റേൺ കൺട്രീസിലുമെല്ലാം ഇംഗ്ലീഷിൽ ഭഗവത്ഗീത എല്ലായിടത്തും എത്തിക്കുക. ഓരോ ഇടവഴികളിൽ പോലും ഹരേ കൃഷ്ണ മഹാമന്ത്രം എത്തുക. വസുദൈവ കുടുംബകം എന്ന ആ രീതിയിൽ ഇന്ത്യക്കുള്ളിൽ ഭാരതത്തിനുള്ളിൽ മാത്രമല്ല ഭഗവത്ഗീതയ്ക്ക് പ്രാധാന്യം വേണ്ടത്. എല്ലാവരെയും ഭഗവത്ഗീത എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക. എങ്ങനെയാണ് ഒരാൾ ജീവിക്കേണ്ടത്, നന്നായിട്ട് ജീവിച്ച് എങ്ങനെയാണ് നന്നായിട്ട് കർമ്മം ചെയ്ത് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്, നമ്മുടെ നോർമൽ ആയിട്ട് പോയേക്കാവുന്ന ഓർഡിനറി ലൈഫ് എന്ന് പറയുന്നതിനെ ഉപാസനയാക്കി മാറ്റുകയാണ് ഭഗവത്ഗീത പഠനം കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. ഓരോ ഗൃഹസ്ഥാശ്രമിയുടെയും ധർമ്മം എന്താണ് നമ്മൾ ചെയ്യേണ്ട കർമ്മം എന്താണ്, ആരാണ് ഭഗവാൻ, നമുക്കുള്ള റിലേഷൻഷിപ്പ് എന്താണ്, ഇതൊക്കെയാണ് ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. ഭഗവത്ഗീത ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത് 18 ലെസൺസ് ഉള്ള ഭഗവത്ഗീത. ഇന്ന് ഒന്നാമത്തെ ലെസൺ ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആണ് പ്രഭുപാദരെ കുറിച്ച്. പ്രഭുപാദരാണ് നമുക്ക് ധാരാളം ബുക്സ് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭാഗവതത്തിനും ധാരാളം വോളിയങ്ങൾ എഴുതിയിട്ടുണ്ട്. ഭക്തി രസാമൃത സിന്ധു, അതുപോലെ ഏത് ഗോസ്വാമിമാർ എഴുതിയിട്ടുള്ള എല്ലാ ബുക്സിനും വ്യാഖ്യാനം എഴുതിയിരിക്കുന്നത് പ്രഭുപാദരാണ്. കൽക്കട്ടയിൽ ജനിച്ചു വളർന്ന പ്രഭുപാദര് വൈഷ്ണവ ഭക്തനായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ രഥയാത്രയൊക്കെയാണ്, ബർത്ത്ഡേസ് ഒക്കെ വരുമ്പോഴേക്കും രഥയാത്രയൊക്കെയാണ് ചെയ്തിരുന്നത്. എന്നിട്ട് എല്ലാവർക്കും പ്രസാദം കൊടുത്തതിന് ശേഷം ഭക്ഷണം കഴിക്കുക, ആ രീതിയിലാണ് വളർന്നു വന്നത്. ഇത് ഫോറിനിലൊക്കെ പോയി പഠിപ്പിക്കണം എന്ന് പറഞ്ഞതിന് ശേഷവും പ്രഭുപാദര് ഇന്ത്യയിൽ തന്നെ സർവീസ് ചെയ്യുകയാണ് ഉണ്ടായത്. അവസാനം
54-ാമത്തെ വയസ്സിൽ സന്യാസം സ്വീകരിച്ചതിന് ശേഷമാണ് ഈ ഭഗവത്ഗീത, ഭാഗവതം പോലെയുള്ള വ്യാഖ്യാനങ്ങളൊക്കെ എഴുതിയത്. അതുവരെ നോർമൽ ഓർഡിനറി ഗൃഹസ്ഥാശ്രമിയായിരുന്നു പ്രഭുപാദർ. ഓക്കെ, ജസ്റ്റ് ഒരു ഷോർട്ട് ഇൻട്രൊഡക്ഷൻ ആണ്. അതിനുശേഷം 74-ാമത്തെ വയസ്സിൽ 65-ലാണ് പ്രഭുപാദർ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം വെസ്റ്റേൺ കൺട്രീസിലേക്ക് പുറപ്പെടുന്നത്. ജലദൂത എന്ന കപ്പലിലാണ് കയറിപ്പോയത്. അതും ഗുഡ്സ് കൊണ്ടുപോകുന്ന കപ്പലാണ്. അതിൽ വളരെയധികം പൈസയൊന്നും ഇല്ലാതെ വളരെ ഡിസ്കൗണ്ടിൽ ടിക്കറ്റ് വാങ്ങിച്ചതിന് ശേഷം 2 ഭാഗവതവും ഭഗവത്ഗീതയും മാത്രം കൊണ്ടാണ് പോയത്. ഹിപ്പീസ് ആണ്, എല്ലാവരും ഡ്രഗ് അഡിക്ട്സ് ആണ്. ആ നാടുകളിലൊക്കെ ആർക്കും കൃഷ്ണനാര രാമനാര ഒന്നും അറിയില്ല എന്നതിന് ശേഷവും ആ പ്രഭുപാദരുടെ മനസ്സിന്റെ ആ ഒരു ധൈര്യവും ആ ഗുരുവിന്റെ നിർദ്ദേശവും ഗുരുവിന്റെ ആ പ്രേരണയും ഗുരു ഭക്തിയും എല്ലാം കൊണ്ട് പ്രഭുപാദർ അത് വളരെയധികം വിജയപൂർവ്വം അവര് ഇസ്കോൺ എന്ന് സ്ഥാപിക്കുകയും ചെയ്തു. എത്രയോ ബുക്സ് ആണ് നമുക്ക് എഴുതി തന്നിരിക്കുന്നത്. എത്രയോ അറിവിന്റെ ഭണ്ഡാരമാണ് പ്രഭുപാദരുടെ ബുക്സ് എന്ന് പറയുന്നത്. ഹോൾ വേൾഡ് എത്രയോ പ്രാവശ്യം സഞ്ചരിച്ചു വന്നിരിക്കുന്നു. വാർദ്ധക്യമൊന്നും നോക്കാതെ സഞ്ചരിച്ചു വന്നിരിക്കുന്നു. എല്ലായിടത്തും എല്ലാ നാടുകളിലും ഹരേ കൃഷ്ണ മഹാമന്ത്രം നമുക്ക് എല്ലായിടത്തേക്കും പ്രചരിപ്പിച്ചത് പ്രഭുപാദരാണ്. പ്രഭുപാദരുടെ വൃന്ദാവൻ സമാധി എന്ന് പറയുന്നത് വൃന്ദാവനത്തിലാണ്, ദാമോദർ മന്ദിറിലാണ് പ്രഭുപാദരുടെ സമാധിയുള്ളത്. നമുക്ക് നമസ്കരിച്ചതിന് ശേഷം, മനസ്സുകൊണ്ട് നമസ്കരിച്ചതിന് ശേഷം നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. വേദവ്യാസനാണ് മഹാഭാരതം എഴുതിയിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം. പരാശര മുനിയുടെയും സത്യവതിയുടെയും പുത്രനായിട്ടുള്ള വേദവ്യാസ മഹർഷിയാണ് മഹാഭാരതം എഴുതിയിരിക്കുന്നത്. മഹാഭാരതത്തിന്റെ മെയിൻ ആയിട്ടുള്ള പാർട്ടാണ് നമ്മുടെ ഭഗവത്ഗീത എന്ന് പറയുന്നത്. എന്താണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കാൻ എടുക്കുമ്പോൾ നമ്മൾക്ക് എന്താ യോഗ്യത വേണ്ടത്? ഇപ്പൊ നമ്മള് എഞ്ചിനീയറിങ്ങിനോ അല്ലെങ്കിൽ നമ്മൾ ഡോക്ടർ ആവാനൊക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് എൻട്രൻസ് എഴുതി പാസ്സാകണം. അതല്ലെങ്കിൽ നമ്മൾ +1 പഠിക്കാൻ പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ +10th പാസ്സായിരിക്കണം. അതുപോലെ നമ്മൾ അധ്യാത്മ വിദ്യ എന്ന് പറയുന്ന ഭഗവത്ഗീത ഉപനിഷത്താണ്. ഭഗവത്ഗീത ഗീതോപനിഷത്ത് എന്ന് പറയുക ഗീതാശാസ്ത്രമാണ്. ശാസ്ത്രമാണ് നമ്മുടെ ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഭഗവത്ഗീത പഠിക്കാൻ എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു യോഗ്യത വേണം. എന്താണ് മെയിൻ ആയിട്ടുള്ള യോഗ്യത എന്ന് പറയുന്നത്? ആദ്യമേ തന്നെ നമുക്ക് ഭഗവാനോട് ഭക്തി ഉണ്ടാവണം. അർജുനനെ എന്തുകൊണ്ടാ ഭഗവാൻ സെലക്ട് ചെയ്തത്? പാണ്ഡവര് 5 പേരുണ്ടായിരുന്നു, പിന്നെ എത്രയോ ഭക്തര് വേറെ ഉണ്ടായിരുന്നു. പക്ഷെ അർജുനനെയാണ് ചൂസ് ചെയ്തത്. എന്തുകൊണ്ടാണ്? എന്തായിരുന്നു ക്വാളിറ്റീസ് എന്ന് പറയുന്നത്? അർജുനൻ ഭഗവാൻ കസിനാണ്, എന്നിരുന്നാൽ പോലും ഭഗവാനോട് ഭക്തി ഉണ്ടായിരുന്നു. എന്ത് ചെയ്യുമ്പോഴും കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണനോടുള്ള ആ ഒരു ആദരവിലൂടെ മാത്രമേ അർജുനൻ എന്തും ചെയ്തിരുന്നുള്ളൂ. പിന്നെ ശിഷ്യനാണ്. ഒരു നമ്മള് കസിൻസ് എന്ന് പറയുമ്പോൾ നമ്മള് ശിഷ്യൻ എന്ന് പറയുമോ? പക്ഷെ അർജുനന് ആ ഒരു എളിമയുണ്ടായിരുന്നു, ഹംബിൾ എന്ന് പറയുന്നത്. പിന്നെ ഉറ്റ മിത്രമായിരുന്നു, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു ഭഗവാനോട്. അപ്പൊ ഇത്രയും ക്വാളിറ്റീസ് ആണ് നമ്മൾ നമ്മുടെ ഉള്ളില് വളർത്തിക്കൊണ്ടുവരേണ്ടത്. അതുകൊണ്ടാണ് അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത് ഭഗവാൻ. അതുകൊണ്ട് തന്നെ അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. നമ്മളെ ഭഗവാൻ ചൂസ് ചെയ്തിരിക്കുക. അർജുനനെ ചൂസ് ചെയ്തതുപോലെ തന്നെ, അർജുനന്റെ മനസ്സിലേക്ക് മായ കൊണ്ടുവന്നത് പോലെ തന്നെ യുദ്ധം ചെയ്യാനായിട്ട് എല്ലാ സന്നാഹങ്ങളോടും കൂടി, എല്ലാ അക്ഷോഭണി പടകളോടും കൂടി നിൽക്കുന്ന അർജുനന്റെ മനസ്സിലേക്ക് ആ ഒരു ദൗർബല്യം എന്ന് പറയുന്ന മായ കടത്തിവിട്ടത് എന്തുകൊണ്ടാ? ഭഗവാന് ഇത് പറയാനുള്ളത് കൊണ്ടാണ്. ആ പ്ലാറ്റ്ഫോം സൃഷ്ടിക്കുകയാണ് ഭഗവാൻ ചെയ്തത്. അപ്പം അതുപോലെ തന്നെ നമ്മളും ഗൃഹസ്ഥാശ്രമികളാണ്. മെജോറിറ്റി ഗൃഹസ്ഥാശ്രമികളാണ്. അപ്പൊ നമ്മൾക്ക് എന്താണ് ഗുണങ്ങൾ ഉണ്ടാവേണ്ടത്? ഭഗവാൻ നമ്മളെ ഇത്രയും ആളുകളുടെ ഇടയിൽ വെച്ച് നമ്മളെ ചൂസ് ചെയ്തിരിക്കുന്നു. എത്രയോ ലക്ഷം ഭക്തരുണ്ട് ഭഗവാന്റെ. അതിൽ നമ്മളെ ചൂസ് ചെയ്തിരിക്കുന്നത് എന്തുകൊണ്ടാ? നമ്മൾക്ക് ഭഗവാൻ ആ തരത്തിൽ നമ്മളെ ഉദ്ധരിക്കാനായിട്ട്, നമ്മളെ അപ്ലിഫ്റ്റ് ചെയ്യാനായിട്ട് ഭഗവാൻ നമ്മളോട് കൃപ കാണിച്ചിരിക്കുന്നു, ദയ കാണിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മളെ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾക്കും വേണ്ടത് എന്തൊക്കെയാണ്? ഭക്തി വേണം. നമ്മൾക്ക് ഭഗവാനോട്, ഭഗവാൻ നമ്മുടെ ഗുരുവാണ്. ഭഗവാനാണ് ജഗദ്ഗുരു എന്ന് പറയുന്നത്. ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ജഗദ്ഗുരുവായിട്ടുള്ള ഭഗവാനോട് ശിഷ്യത്വമാണ് നമുക്ക് വേണ്ടത്. പിന്നെ സുഹൃതം സർവഭൂതാനം, എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്ത് ഞാനാണ് എന്ന് ഭഗവാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്. നമ്മൾക്ക് ആ ഒരു മിത്രത വേണം. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ഭഗവാനോട് എന്തും പറയാം എന്നുള്ള ആ ഒരു റിലേഷൻഷിപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ 3 കാര്യങ്ങളാണ് നമുക്ക് വേണ്ട യോഗ്യതകൾ. ഭക്തി,
ശിഷ്യനാവുക, പിന്നെ ഭഗവാനെ ഫ്രണ്ട് ആയിട്ട് കരുതുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? ഇത് രാധേ ഗോവിന്ദ ടെമ്പിളിലെ ഡീറ്റെയിൽസ് ആണ്. നമ്മൾക്ക് തൊഴുതലിന് ശേഷം മുമ്പോട്ട് പോകാം. ഓക്കെ, രാധേ ഗോവിന്ദ ടെമ്പിൾ കുലായ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഡീറ്റെയിൽസ് ആണ്. ശ്രീ ശ്രീ രാധേ ഗോവിന്ദ, ഇതാണ് അതിന്റെ അഡ്രസ് എന്ന് പറയുന്നത്. കുലായ് ദക്ഷിണ കർണാടകയിലാണ്, മംഗ്ലൂർ അടുത്താണ്, ഉടുപ്പി അടുത്തായിട്ട് വരും ശ്രീ ശ്രീ രാധേ ഗോവിന്ദ മന്ദിർ എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് നമ്മളെ ക്ലാസ്സുകൾ നടത്തുന്നത്. ഓക്കെ, ആദ്യം കാണുന്നത് ശ്രീല പ്രഭുപാദരാണ്, നമ്മളുടെ ഇസ്കോൺ ഫൗണ്ടർ ആചാര്യ, നമ്മളുടെ എല്ലാവരുടെയും ഗുരു ആണ്. രണ്ടാമത്തേത് ജയപതാക സ്വാമികൾ, ഇപ്പോഴുള്ള മഹാരാജ ആണ്, നമ്മൾക്കെല്ലാം ദീക്ഷ കൊടുക്കുന്ന ദീക്ഷാ ഗുരുവാണ് ജയപതാക സ്വാമി മഹാരാജ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ പിക്ചറാണ്, ലാസ്റ്റ് പിക്ചറിൽ കാണുന്നതാണ് നമ്മുടെ ശിക്ഷാ ഗുരുവായിട്ടുള്ള, പഠിപ്പിക്കുന്ന ഗുരുവായിട്ടുള്ള നാമനിഷ്ഠാദാസ് പ്രഭുജി. നാമനിഷ്ഠാദാസ് പ്രഭുജിയുടെ ഇതാണ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഓൺലൈൻ ആയിട്ട് നടക്കുന്നത്. കൊറോണ ടൈമിലൊക്കെ അമ്പലങ്ങളൊക്കെ ക്ലോസ് ചെയ്ത സമയത്ത് ഭഗവത്ഗീതയൊക്കെ എല്ലായിടത്തേക്കും വീട്ടിലിരിക്കുന്നവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ശ്രീ നാമനിഷ്ഠാദാസ് പ്രഭുജി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്. എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം തന്നെ പഠിക്കാൻ എടുത്തിരിക്കുന്നത്? അത് പ്രഭുപാദരാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഒരു വ്യത്യാസവും കൂടാതെ ഗുരു പരമ്പരയിലൂടെ ആദ്യം ഭഗവാനിൽ നിന്ന് തുടങ്ങി ബ്രഹ്മാവിലൂടെ, നാരദരിലൂടെ, മധ്വാചാര്യരിലൂടെ, വ്യാസഭഗവാനിലൂടെ, ഇങ്ങനെ ശിഷ്യ പരമ്പരയായിട്ട് മധ്വാചാര്യർക്ക് മുൻപാണ് വ്യാസദേവൻ, അതിനുശേഷം ഇങ്ങനെ വരുന്ന ഗുരു പരമ്പരയിലൂടെ വന്നിരിക്കുന്ന ഇതാണ് നമ്മളിപ്പോ പഠിക്കാൻ പോകുന്ന യഥാരൂപം. അതുകൊണ്ട് തന്നെ അതിന് യാതൊരു ചോർച്ചയും കൂടാതെ, യാതൊരു ന്യൂനതയും കൂടാതെ, ഡിഫക്റ്റ് ഒന്നുമില്ലാതെ പ്രഭുപാദർ അതുപോലെ തന്നെ എഴുതി വെച്ചിരിക്കുന്നത് കൊണ്ട് നമ്മൾ അത് ചൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഫോളോ ചെയ്യുന്ന സമ്പ്രദായം, ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം. ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങി, കൃഷ്ണനിൽ നിന്ന് തുടങ്ങി ബ്രഹ്മാവിലൂടെ മധ്വാചാര്യരിലൂടെ വന്നിരിക്കുന്ന ഗൗഡീയ സമ്പ്രദായം. ഗൗഡീയ സമ്പ്രദായം രാധാകൃഷ്ണ എന്ന് പറയുന്ന ആ ഭഗവാനെ യുഗള രൂപത്തില് രണ്ടാളെയും കൂടിയിട്ടുള്ള രൂപത്തില് ധ്യാനിക്കുന്നവരെയാണ് ഗൗഡീയ, ഗൗഡ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ആ സമ്പ്രദായത്തിലൂടെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. 4 സമ്പ്രദായമാണ് നമ്മൾക്കുള്ളത് വൈഷ്ണവർക്ക്. രുദ്ര സമ്പ്രദായം, മഹാലക്ഷ്മി സമ്പ്രദായം, കുമാര സമ്പ്രദായം, ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം. 4-ലേതും നമ്മൾക്ക് സ്വീകരിക്കാം, ഒന്ന് തന്നെ വേണം എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ 4ഉം സ്വീകരിക്കുക അങ്ങനെയല്ല, ഒരു ഗുരുവിനെ സമീപിക്കുക, ഒരു ഗുരുവിൽ നമ്മൾ തൃപ്തരാവുക. ഗുരു പരമ്പരയിലൂടെ വന്നിരിക്കുന്ന ആ അറിവിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. നമ്മൾ ഈ വരുന്ന അറിവ്, ആ ജ്ഞാനം എന്ന് പറയുന്നത് നമ്മൾ ലൈഫിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് അതിനെ വിജ്ഞാനം എന്ന് പറയുന്നത്. ഗീത എന്ന് പറയുന്നത് ജ്ഞാനവും വിജ്ഞാനവും കൂടിയിട്ടുള്ളതാണ്, നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഗീത ജസ്റ്റ് വായിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ളതല്ല, നമ്മളുടെ ലൈഫിൽ നമ്മൾക്കത് ഓരോ സാഹചര്യത്തിലും അത് നമ്മൾ അപ്ലൈ ചെയ്ത് പോവുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം പഠിക്കാനെടുത്തിരിക്കുന്നത്. ശരിയായ ചാർജറിലൂടെ ചാർജ് ചെയ്താൽ മാത്രമേ ഏത് ഫോണിലാണെങ്കിലും ചാർജ് കയറുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ യഥാരൂപം എന്ന് പറയുന്നത്. ഗുരു പരമ്പരയിലൂടെ വന്നിരിക്കുന്ന അതേപോലെ അതേ രീതിയിൽ പഠിക്കുമ്പോഴാണ് നമുക്ക് തെറ്റുകൂടാതെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുക. അത് മാത്രമല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഇപ്പൊ ഒരാള് ആദ്യമായിട്ട് വ്യാഖ്യാനം എഴുതിയ ഒരു ബുക്ക് ആരും ഗുരു ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാനാണ്, എനിക്കെല്ലാം അറിയാം എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് പഠിച്ചിട്ട് എഴുതുമ്പോ അതിനെന്താ സംഭവിക്കുക? ചിലപ്പോൾ അയാൾക്ക് തന്നെ അതിന്റെ വ്യാഖ്യാനത്തിന് ചിലപ്പോൾ അയാളുടേതായിട്ടുള്ള ഇന്റർപ്രിട്ടേഷൻസ് ആയിരിക്കും അയാൾ പറയുക. അത് നമ്മൾക്ക് എത്രത്തോളം വാല്യുബിൾ ആണ് അല്ലെങ്കിൽ ട്രസ്റ്റബിൾ ആണ് നമ്മൾക്ക് പറയാൻ സാധിക്കില്ല. ഭഗവാന്റെ അടുത്ത് എത്താനുള്ള നമ്മൾക്കാകെ ഒരു ചെറിയ ലൈഫ് മാത്രമേ ഉള്ളൂ. എത്ര ആയുസ്സുണ്ട് നമ്മൾക്കറിയില്ല. ഈ സെക്കൻഡിൽ നമ്മൾ തീർന്നു പോകുമോ നമുക്ക് അതും അറിയില്ല. അപ്പൊ ഉള്ള ലൈഫ്, തന്നിരിക്കുന്ന ലൈഫ്, നമ്മളുടെ മുൻപിലുള്ള മിനിറ്റ്സ് എന്ന് പറയുന്നത് എത്രത്തോളം യൂസ്ഫുൾ ആക്കി മാറ്റാൻ സാധിക്കുമോ ആ തരത്തിൽ മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു യഥാർത്ഥ ഗുരുവിന്റെ ഇത് തന്നെ പഠിക്കുക എന്ന് പറയുന്നത്. നമ്മളിപ്പോ ഒരു ഡോക്ടറിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഡോക്ടർ നമ്മൾക്കൊരു മെഡിസിൻ എഴുതി തരും, എന്നിട്ട് അതിന്റെ ഡോസ് എഴുതും, ഇത്ര ഇത് വെച്ച് കഴിക്കുക എന്ന് പറയുന്നത്. ആ ഡോസിൽ കഴിച്ചാൽ മാത്രമേ നമ്മൾക്കത് എഫക്റ്റ് ആവുള്ളൂ നമ്മുടെ ബോഡിയിൽ. ആ ഡോസ് കുറഞ്ഞാലും കൂടിയാലും നമുക്ക് പ്രശ്നമാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഭഗവാൻ എങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത് അതുപോലെ തന്നെ വേണം നമ്മളത് സ്വീകരിക്കാനായിട്ട്. എവിടെന്നെങ്കിലും സോഴ്സസ് ഇഷ്ടം പോലെ ഉണ്ടാവും. കലിയുഗമാണ്, എല്ലാവരും അതിന് എന്റേതായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ട്, ധാരാളം വ്യാഖ്യാനങ്ങളുണ്ട്. പക്ഷെ നമ്മൾ
നമ്മളെ ട്രസ്റ്റബിൾ ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് വേണം, റിലയബിൾ ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് വേണം നമ്മൾ കേൾക്കാനായിട്ട്. ഓക്കെ, അപ്പം ഭഗവത്ഗീത എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിന്റെ ഒരു ലൈഫ് മാനുവൽ ആണ്. നമ്മളിപ്പോ ഇത് എന്തെങ്കിലും ഇലക്ട്രോണിക് ഗുഡ്സ് ഒക്കെ വാങ്ങിക്കുന്ന സമയത്ത് അതിന്റെ കൂടെ നമ്മൾക്കിപ്പോ വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കത് യൂസ് ചെയ്യാൻ അറിയില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, അതിന്റെ കൂടെ യൂസേഴ്സ് മാനുവൽ ഉണ്ടാവും. അപ്പൊ ആ യൂസേഴ്സ് മാനുവൽ ആണ് നമ്മൾ വായിച്ചു നോക്കിയിട്ട് നമ്മൾ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുക നമ്മളത് പഠിക്കും. അതുപോലെ തന്നെയാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത് നമ്മളുടെ മനുഷ്യ ജീവിതത്തിന്റെ ലൈഫ് മാനുവൽ എന്ന് പറയും. അത് നോക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ജീവിക്കേണ്ടത്, എങ്ങനെയാണ് ജീവിച്ച് തുടങ്ങേണ്ടത് എന്ന്. നമ്മളിപ്പോ ഏത് പ്രായത്തിലാണെങ്കിലും ഏറ്റവും ഏർലി ഏജസിൽ ഭഗവത്ഗീത കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഷുവറായിട്ടും നമ്മൾ ഭഗവാന്റെ ഡിവോട്ടി എന്ന് പറയുന്നത് ഏർലി ലൈഫിൽ തൊട്ട് ചൈൽഡ്ഹുഡ് തൊട്ട് തന്നെ നമ്മൾക്കത് ചെയ്യാൻ സാധിക്കും. പക്ഷേ നമ്മളിപ്പോ വൈകിട്ടില്ല, എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോ ഓൾറെഡി അതിന്റെ മുൻപിൽ എത്തിക്കഴിഞ്ഞു. ഇനിയുള്ളത് എത്ര കാലമാണെങ്കിലും, ഒരു ദിവസമാണെങ്കിലും, എത്രയോ വർഷങ്ങളാണെങ്കിലും, എന്തു തന്നെയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എന്തിനു വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്യുക, ഭഗവാന് വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്യുക. ഭഗവാൻ തന്നിരിക്കുന്ന കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏത് രീതിയിലാണ് ചെയ്യേണ്ടത് അതിനു വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുക. അപ്പം ഭഗവത്ഗീത നമ്മൾ ഏത് സമയവും, ഇപ്പൊ പീരീഡ്സ് ആണെങ്കിൽ കൂടി ഭഗവത്ഗീത എപ്പോഴും നമ്മൾക്ക് കയ്യിൽ വെക്കാം, എപ്പോഴും നമ്മൾക്ക് വായിക്കാം. അതിന് റൂൾസ് ഒന്നുമില്ല. നമ്മളത് ലൈഫ് മാനുവൽ ആണ്, എപ്പോഴും വേണ്ടതാണ്. പിന്നെ നമ്മൾക്ക് എന്താ വേണ്ടത്, ഇപ്പൊ നമ്മൾ കോളേജിലൊക്കെ പോയി ചേരുമ്പോഴേക്കും നമ്മൾ എന്താ ചെയ്യുക, നമ്മളിപ്പോ അവിടെ നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കും. നമ്മൾ 4 ഇയേഴ്സിനാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ 3 ഇയേഴ്സ് ആണെങ്കിൽ നമ്മൾ അത്രയും വർഷം നമ്മൾ അവിടെ പഠിച്ചിരിക്കും എന്ന് പറഞ്ഞ് നമ്മൾക്കൊരു ഡിറ്റർമിനേഷൻ ഉണ്ടാകും. അതേപോലെ ഒരു ഡിറ്റർമിനേഷൻ 18 ഡേയ്സ് ആണ് നമ്മളുടെ മുൻപിലുള്ള ചാലഞ്ച് എന്ന് പറയുന്നത്. ജസ്റ്റ് 18 ഡേയ്സ് 1 അവർ വെച്ചിട്ടാണ് നമ്മൾ പഠിക്കുക. അതെങ്കിലും നമ്മൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുക. ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ, അല്ലെങ്കിൽ നമ്മളുടെ ശാസ്ത്രങ്ങൾ എന്താണോ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുക ഈ 1 അവർ എന്ന് പറയുന്നത്. അപ്പം ഇതിന് നമ്മൾക്കൊരു ഡിറ്റർമിനേഷൻ ആവശ്യമാണ്. ഇപ്പോഴത്തെ യൂത്ത് എന്ന് പറയുന്നത് എന്താ വിചാരിക്കുന്നത്, ഇന്നത്തെ ജീവിതം സന്തോഷമായിട്ട് ജീവിക്കുക. അപ്പൊ ന്യൂ ഇയർ ഒക്കെയാണ്, കുടിക്കുക, വ്യഭിചാരം, അതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് മനസ്സ് പോകുന്നത്. ചെറിയ കൊച്ചു കുട്ടികൾക്ക് വരെ 20 ഇയേഴ്സിന് മുൻപ് തന്നെ ബ്രഹ്മചര്യം എന്ന് പറയുന്നത് ഇല്ലാണ്ടായി കഴിഞ്ഞു കുട്ടികൾക്ക്. അപ്പോ നമ്മൾ എങ്ങനെയാണ് രാജ്യം ഭരിക്കുക, ഇതിലൂടെ വളർന്നു വരുന്ന കുട്ടികളാണ് മുൻപില് രാജ്യം ഭരിക്കേണ്ടതും, അല്ലെങ്കിൽ എല്ലാ പൊസിഷനിലും ഇരിക്കേണ്ടത്, നമ്മുടെ രാജ്യത്തെ മുൻപോട്ട് കൊണ്ടുപോകേണ്ടത്, കുടുംബത്തെ മുൻപോട്ട് കൊണ്ടുപോകേണ്ടത്. അതിനു വേണ്ടിയിട്ട് നമ്മൾക്ക് എന്താ വേണ്ടത്, നമ്മൾക്ക് വേണ്ടത് അധ്യാത്മവിദ്യ. ബാക്കി എല്ലാ സൗകര്യങ്ങളും പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടും. പക്ഷേ എല്ലാ ബാക്കിയുള്ള മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എന്ത് സൗകര്യങ്ങൾ, എന്ത് ഫെസിലിറ്റീസ് ആണെങ്കിലും അതിനെല്ലാം ഒരു എൻഡ് ഉണ്ട്. എന്ത് തന്നെയാണെങ്കിലും അതിനൊരു എൻഡ് ഉണ്ട്. മനസ്സുകൊണ്ട് ആത്മീയമായിട്ടുള്ള ഉന്നതി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്തിനൊരു ഉന്നതി ഉണ്ടാവുള്ളൂ, നമ്മുടെ കുടുംബത്തിനൊരു ഉന്നതി ഉണ്ടാവുള്ളൂ. മുൻപിലുള്ള ജനറേഷൻസ് നന്നായിട്ട് വരിക എന്നുള്ളതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, നമ്മൾക്കൊരു ദൃഢനിശ്ചയം വേണം. അറ്റ്ലീസ്റ്റ് എന്റെ കൂടെയുള്ളവരുടെ ലൈഫെങ്കിലും ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന്റെ സർവീസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക എന്നുള്ളത്. ആ ഒരു ദൃഢനിശ്ചയം എന്ന് പറയുന്നത്, ഒരു കുഞ്ഞി കുരുവി ഉണ്ടായിരുന്നു. അപ്പം ആ കുഞ്ഞി കുരുവിക്ക് ഇത് സമുദ്ര തീരത്ത് പോയിട്ട് മുട്ടയിട്ടു. അതിന്റെ വിചാരം എന്താ, ഭഗവാൻ അതിനെ സംരക്ഷിക്കും, ഭഗവാനാണ് എല്ലാവരുടെയും നാഥൻ എന്നറിയാവുന്ന ആ പക്ഷി സമുദ്ര തീരത്ത് പോയിട്ട് മുട്ടയിട്ടപ്പോഴും അതിന് ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു, അതിന് വിശ്വാസം ഉണ്ടായിരുന്നു ഭഗവാൻ സംരക്ഷിച്ചു കൊള്ളും എന്നുള്ളത്. പക്ഷേ സമുദ്രത്തിന്റെ ക്യാരക്ടർ അനുസരിച്ച് വേവ്സ് വന്നു, മുട്ടകളെല്ലാം പോയി. അത് തീറ്റ തേടി പോയ സമയത്ത് അപ്പം അത് തിരിച്ചു വന്നപ്പോ മുട്ടകൾ കാണുന്നില്ല. ഇതെവിടെ പോയി ഈ മുട്ടകളൊക്കെ എന്ന് നോക്കിയപ്പോഴേക്കും സമുദ്രം എടുത്തിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് സമുദ്രത്തോട് ദേഷ്യപ്പെട്ടു ഈ കുരുവി. എന്നിട്ട് പറഞ്ഞു, ഞാൻ എന്റെ ചെറിയ ചുണ്ടാണെങ്കിലും ഞാൻ ഇതുകൊണ്ട് കുടിച്ചു വറ്റിക്കും, എനിക്ക് അല്ലെങ്കിൽ മുട്ടകൾ തിരിച്ചു തരൂ എന്ന് പറഞ്ഞു. അപ്പം ആ ഒരു ഡിറ്റർമിനേഷൻ കണ്ടപ്പോഴേക്കും പക്ഷി രാജാവായിട്ടുള്ള ഗരുഡൻ വന്നിട്ട് പറഞ്ഞു, സമുദ്രത്തോട് പറഞ്ഞു, വരുണ ഭഗവാനെ അതിന്റെ മുട്ടകൾ തിരിച്ചു കൊടുത്തോളൂ, അതിന് അല്ലെങ്കിൽ ഞാനായിരിക്കും നിന്നെ കുടിച്ചു പറ്റിക്കുക. ഭഗവാന്റെ ഭാരം സഹിക്കാൻ സാധിക്കുന്ന ഗരുഡ ഭഗവാന് ജസ്റ്റ് ഒരു സമുദ്രം കുടിച്ചു പറ്റിക്കാനാണോ പ്രയാസം? എന്നിട്ട് വരുണ ഭഗവാൻ അതിന് തിരിച്ചു കൊടുത്തു. ആ ഒരു ദൃഢനിശ്ചയം ഭഗവാനില് നമ്മൾ 18 ദിവസത്തെ ക്ലാസ് കംപ്ലീറ്റ് ചെയ്യും.
നമ്മൾ ഭഗവത്ഗീത പഠിച്ചിരിക്കും. എന്താണ് 5000-ലധികം വർഷങ്ങളായി ഭഗവാൻ ഇത് പറഞ്ഞിട്ട്, എന്നിട്ടും ഇന്നും അത്രയും തന്നെ പ്രാധാന്യം ഇന്നും ഉണ്ട്. നമ്മള് ഇന്നും മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് സിമിലർ കഷ്ടപ്പാടുകളിലൂടെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. 5000 വർഷങ്ങൾക്ക് മുൻപ് എങ്ങനെയായിരുന്നു അത്രയും തന്നെ കഷ്ടപ്പാട് ഇപ്പോഴും ഉണ്ട്. കൂടുതൽ ഫിസിക്കൽ ഇഷ്യൂസ് കൂടി ഈ കാലത്ത് ധാരാളമുണ്ട്. അപ്പം നമ്മള് ഭഗവത്ഗീതയിലെ 18 അധ്യായങ്ങളുണ്ട്. നമ്മൾക്കറിയാം, ഇപ്പോ 700 ശ്ലോകങ്ങളുണ്ട്. ആദ്യത്തെ ശ്ലോകം രാജാവായിട്ടുള്ള ധൃതരാഷ്ട്രരാണ് പറഞ്ഞിരിക്കുന്നത്. ലാസ്റ്റ് ശ്ലോകം സഞ്ജയനാണ് പറഞ്ഞിരിക്കുന്നത്. ധൃതരാഷ്ട്രയുടെ മന്ത്രിയായിട്ടുള്ള സഞ്ജയനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ? ഇനി ആദ്യത്തെ 6 അധ്യായങ്ങൾ, 18 അധ്യായങ്ങളെ നമ്മൾ 3ആയിട്ട് ഡിവൈഡ് ചെയ്തു. ആദ്യത്തെ 6 അധ്യായങ്ങൾ നമ്മൾ കർമ്മയോഗം എന്നതിൽ പെടും. അതിലെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ കർമ്മത്തെ കുറിച്ചാണ് പറയുക. മധ്യത്തിലുള്ള 6 അധ്യായങ്ങൾ 7 തൊട്ട് 12 വരെയുള്ള അധ്യായങ്ങൾ നമ്മൾ ഭക്തി യോഗത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. ഭക്തി യോഗം, അതിൽ ഭക്തിയെ കുറിച്ചാണ് കൂടുതൽ പഠിക്കുക. അതിനുശേഷം അവസാനത്തെ 6 അധ്യായങ്ങൾ നമ്മൾ ജ്ഞാന യോഗം എന്ന് പറയും. അത് നമ്മളെ തന്നെ ഇവാലുവേറ്റ് ചെയ്ത് ട്രാൻസ്ഫോം ചെയ്യാനുള്ള ലെസൺസ് ആണ് ലാസ്റ്റ് 6 ലെസൺസ്. ഇത്രയും ക്ലിയർ ആയോ? ഫസ്റ്റ് 6 ലെസൺസ് കർമ്മയോഗം, മധ്യത്തിലുള്ള 6 ലെസൺസ് ഭക്തിയോഗം, ലാസ്റ്റ് 6 ലെസൺസ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. 2 ബ്രെഡിന്റെ നടുവിൽ വെച്ചിരിക്കുന്ന സബ്ജി അല്ലെങ്കിൽ ടേസ്റ്റി ആയിട്ടുള്ള ഇതുപോലെയാണ് നമ്മളുടെ ഭക്തിയോഗം ഭഗവാൻ സൂക്ഷിച്ചിരിക്കുന്നത്. നടുവിലാണ് വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഭക്തിയോഗം സൂക്ഷിച്ചിരിക്കുന്നത്. നമ്മളിപ്പോ കയ്യിലുള്ള റിങ് ഡയമണ്ട് ഒക്കെ ആണെങ്കിൽ നമ്മളത് സൂക്ഷിച്ചു വെക്കുന്നത് പോലെ, അതുപോലെയാണ് ഭഗവാൻ ആ ഭക്തിയോഗത്തെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇത്രയും ക്ലിയർ ആയും? ഇനി നമ്മള് ഭഗവത്ഗീത എന്ന് പറയുന്നത് ശാസ്ത്രമാണ്. നമ്മളുടെ ഭഗവത്ഗീത നമ്മൾക്ക് സൂര്യനെ പോലെയാണ്. നമ്മള് സൂര്യൻ ഉണ്ടെങ്കിൽ അതിന്റെ മുൻപിൽ ഒരു ബൾബിന്റെയോ ടോർച്ചിന്റെയോ യാതൊരു ആവശ്യമില്ല. നമുക്ക് സൂര്യൻ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു വെളിച്ചത്തിന്റെയും ആവശ്യമില്ലാത്തതുപോലെയാണ് നമ്മൾക്ക് മറ്റുള്ള ഗ്രന്ഥങ്ങൾ എന്തെല്ലാം ഉണ്ടെങ്കിലും എത്ര വോള്യങ്ങൾ ഉണ്ടെങ്കിലും നമ്മൾക്ക് ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിന്റെയും സാരമായി ഗീതോപനിഷത്ത് എന്ന് പറയുന്നത് സൂര്യനെ പോലെയാണ്. അതുണ്ടെങ്കിൽ നമ്മൾക്ക് വേറെ ഒരു ബുക്കും നമ്മൾക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. ഭഗവത്ഗീതയില് നമ്മൾ 5 കാര്യങ്ങളാണ്, 5 സബ്ജക്ട്സ് ആണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ഭഗവാൻ 5 സബ്ജക്ട്സിനെ കുറിച്ചാണ് ഭഗവാൻ വിസ്തരിച്ച് പറയുന്നത്. റിപ്പീറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ 5 കാര്യങ്ങൾ. ഒന്നാമത്തേത് ഈശ്വരൻ, ഭഗവാൻ ആരാണ് എന്ന് ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തരുന്നു. നമ്മളുടെ റിലേഷൻഷിപ്പ് എന്താണ്, റിയാലിറ്റി, സത്യം എന്ന് പറയുന്നത്, അബ്സല്യൂട്ട് ട്രൂത്ത് എന്ന് പറയുന്നത് ഭഗവാൻ മാത്രമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. രണ്ടാമത്തേത് ജീവാത്മാവ്, ഫസ്റ്റ് നോളജ് ആണ് അത് ഭഗവത്ഗീതയുടെ. ഐ എം നോട്ട് ദ ബോഡി, ഐ എം ദ സോൾ എന്നുള്ളത്. ഞാൻ എൻ്റെ ആത്മാവാണ്, ഞാൻ എന്ന് പറയുന്ന ആള് എൻ്റെ ആത്മാവാണ്, ബോഡി അല്ല എന്ന് പറയുന്നതാണ് രണ്ടാമത്തെ പോയിന്റ്, ജീവാത്മാവ്. മൂന്നാമത്തേത് ഭൗതിക പ്രകൃതി, അത് നോർമലായിട്ട് നമ്മൾ പുറത്ത് കാണുന്ന പ്രകൃതി അല്ല, നമ്മുടെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്, നമ്മുടെ മോഡ്സ് ഓഫ് മെറ്റീരിയൽ നേച്ചർ എന്ന് പറയുന്ന ഭൗതിക പ്രകൃതി. അത് സത്വഗുണം, രജോഗുണം, തമോ ഗുണം, ഈ 3 ഗുണങ്ങളും എല്ലാവരിലും ഉണ്ടാകും. അതിനെ കുറിച്ചാണ് ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. പിന്നെ കാലോസ്മി, ഞാനാണ് കാലം എന്ന് ഭഗവാൻ പറയുന്നു. ടൈം എന്ന് പറയുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നമ്മൾക്ക് ടൈമാണ് വേണ്ടത്. ആ ടൈമിന്റെ ഇമ്പോർട്ടൻസ് ആണ്. കാലോസ്മി ലോക ക്ഷയപ്രബദ്ധോ, ഞാൻ തന്നെയാണ് ലോകത്തെ ഉണ്ടാക്കുന്നതും ക്ഷയിപ്പിക്കുന്നതും, ഞാനാണ് കാലം എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ 5-മത്തേത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ശ്ലോകങ്ങളുള്ളതും കർമ്മം എന്ന സബ്ജക്റ്റിലാണ്. എന്താണ് നമ്മുടെ കർമ്മം, എന്താണ് ധർമ്മം എന്ന് പറയുന്നത്, എന്താണ് നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നതാണ് ഭഗവാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന 5 സബ്ജക്ട്സ് എന്തൊക്കെയാണ്? ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഓക്കെ, ക്ലിയർ ആവുന്നുണ്ടോ? മനസ്സിലാവുന്നെങ്കിൽ പറയാം കേട്ടോ. 1 സെക്കൻഡ്. ഓക്കെ, ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന 5 സബ്ജക്ട്സ് നമ്മൾ പറഞ്ഞു. ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഫസ്റ്റ് ലെസൺ ആണ്, അർജുന വിഷാദ യോഗം എന്ന് പറയുന്നത്.
നമ്മൾക്കറിയാം മഹാഭാരതത്തില് പാണ്ഡുവിന്റെ പുത്രന്മാരായിട്ടുള്ള പാണ്ഡവര് കൗരവര് പറഞ്ഞതനുസരിച്ച് വനവാസത്തിന് പോയി. ശരിക്കും പറഞ്ഞാൽ പാണ്ഡുവിന് അവകാശപ്പെട്ടതായിരുന്നു രാജ്യം. എന്താന്ന് വെച്ചാല് രാജാവായിട്ടുള്ള ധൃതരാഷ്ട്രര് അന്ധനായിരുന്നു. അപ്പം അന്ധത അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വികലാംഗത ഉണ്ടെങ്കിൽ നമ്മള് രാജാവാകാൻ അർഹതയില്ല നമുക്ക്. അതുകൊണ്ട് തന്നെ പാണ്ഡുവിനായിരുന്നു രാജ്യാധികാരം. പക്ഷേ പാണ്ഡു വനവാസത്തിന് പോയ സമയത്ത് വനത്തിൽ വെച്ചിട്ട് മാദ്രിയുടെ കൂടെ മരിക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് അവസാനം കുട്ടികളെയും കൂട്ടിയിട്ട് കുന്തി ദേവി തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം ഒരു അഡൾട്ട് എന്ന് പറയുന്ന പ്രായമാകുന്നത് വരെ ഒരു ജസ്റ്റ് ഒരു കാവൽക്കാരൻ അല്ലെങ്കിൽ കാവൽ ആയിട്ടുള്ള രാജാവായിട്ടുള്ള ധൃതരാഷ്ട്രര് അതിലേക്ക് കയറിയിരുന്നത്. പക്ഷേ രാജാവായിട്ടുള്ള ധൃതരാഷ്ട്രർക്ക് ഇൻട്രസ്റ്റ് എന്തായിരുന്നു? സ്വന്തം പുത്രന്മാർക്ക് രാജ്യം കൊടുക്കുക എന്നുള്ളത്. ദ്രോഹിക്കാൻ വന്നതിന്റെ ധാരാളം ദ്രോഹിച്ചു കഴിഞ്ഞു. കൗരവര് വനവാസത്തിന് വിടുകയും ചൂത് കളിയിൽ തോൽപ്പിക്കുകയും ദ്രൗപദിയെ അപമാനിക്കുകയും എല്ലാം ചെയ്തതിന് ശേഷം അവസാനം കൃഷ്ണൻ തന്നെ ദൂതമായിട്ട് വന്നു. എന്നിട്ട് ഒരു 5 രാജ്യം ചോദിച്ചു, തരില്ല എന്ന് പറഞ്ഞു. 5 ഗ്രാമങ്ങൾ ചോദിച്ചു. അതിനുശേഷം 5 വീടുകൾ ചോദിച്ചതിന് ശേഷം ഒരു വീട് പോലും, ഒരു സൂചി കുത്താൻ ഇടം പോലും കൊടുക്കില്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ കൃഷ്ണനാണ് യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് അവിടുന്ന് ഒരു ദൂതിന് പോയതിനു ശേഷം അവിടുന്ന് ഇറങ്ങി വന്നത്. യഥാരൂപമായിട്ടുള്ള വിശ്വരൂപം കാണിക്കുകയും ചെയ്തു. അതിനുശേഷവും അവർക്ക് വിശ്വാസമില്ലാതെ രാക്ഷസന്മാരായിട്ടുള്ള അസുര സ്വഭാവമുള്ള കൗരവര് എന്താ ചെയ്തത്? ഭഗവാനെ കൂടി അപമാനിച്ച് പറഞ്ഞു വിടുകയുണ്ടായത്. അങ്ങനെയാണ് യുദ്ധം എന്ന് പറയുന്നതിലേക്ക് ഭഗവാൻ വന്നത്. എന്നിട്ട് യുദ്ധം പ്രഖ്യാപിച്ചതിന് ശേഷം പാണ്ഡവർക്ക് കൂട്ടായിട്ട് ഭഗവാൻ പോയി സാരഥിയായിട്ട്. അപ്പം രാജാവായിട്ടുള്ള ധൃതരാഷ്ട്രരുടെ കൗരവ പട അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും പാണ്ഡവരുമായിട്ട് യുദ്ധം തുടങ്ങാൻ പോകുന്നു. അപ്പൊ മഹാഭാരത യുദ്ധം എവിടെ വെച്ചിട്ടാ സംഭവിച്ചത്? കുരുക്ഷേത്രത്തിൽ വെച്ചിട്ടാ. ഹരിയാനയിലെ കുരുക്ഷേത്ര ഭൂമിയില് സമന്ത പഞ്ചകവും ധാരാളം ഭവനങ്ങളും എല്ലാമുള്ള പരശുരാമൻ എല്ലാ രാജാക്കന്മാരുടെയും ക്ഷത്രിയന്മാരുടെ രക്തം കൊണ്ട് നിർമ്മിച്ച സമന്ത പഞ്ചകമുള്ള കുരുക്ഷേത്രത്തിലാണ് ഭഗവാൻ തന്നെയാണ് ധർമ്മക്ഷേത്രമായിട്ടുള്ള കുരുക്ഷേത്രത്തിലെ യുദ്ധവും പ്രഖ്യാപിച്ചത്. എന്തുകൊണ്ടാണ് കുരുക്ഷേത്രത്തിൽ വെച്ചിരുന്നത്? കുരുക്ഷേത്രത്തില് ധർമ്മത്തിന് മാത്രമായിരിക്കും വിജയം. അതുകൊണ്ടാണ് കുരുക്ഷേത്രത്തില് ധർമ്മം വിജയിക്കാൻ വേണ്ടിയിട്ട് കുരുക്ഷേത്ര ഭൂമി ഭഗവാൻ തീരുമാനിച്ചത്. എന്നിട്ട് യുദ്ധഭൂമിയിൽ വെച്ചിട്ട് അപ്പം നമ്മള് ഭഗവത്ഗീത എന്തിനാ പഠിക്കുന്നത്? അപ്പൊ എന്തിനാ പഠിക്കുന്നത് എന്നുള്ളത് നമ്മൾ മഹാത്മ്യം പഠിച്ചതിന് ശേഷമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. എന്തിനാണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നത്? ഇതാരാ പറഞ്ഞു തന്നിരിക്കുന്നത്? ഗീതാ മഹാത്മ്യം ആദി ശങ്കരാചാര്യരാണ് നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. 7 ശ്ലോകങ്ങളാണ് ഗീതാ മഹാത്മ്യത്തിലുള്ളത്. ഗീതാശാസ്ത്രമിതം പുണ്യം യപഠേത് പുമാൻ വിഷ്ണു പദമവാപ്നോതി ഭയശോകാദിവർജിത. ഗീതാശാസ്ത്രമിതം പുണ്യം, ഗീതയാകുന്ന ശാസ്ത്രം അത് പരമപുണ്യമാണ്. ആരാണോ അത് പഠിക്കുന്നത് വിഷ്ണു പദമവാപ്നോതി, അവൻ വിഷ്ണുപദമാണ് പ്രാപിക്കുക. ഭയശോകാദിവർജിത, ഭയത്തിൽ നിന്നും ശോകത്തിൽ നിന്നും ഈ ഭൗതിക ജീവിതത്തിലെ ഭയത്തിൽ നിന്നും ശോകത്തിൽ നിന്നും മുക്തനായി വിഷ്ണുപദമാണ് പ്രാപിക്കുന്നത്. അടുത്ത ജന്മം നമ്മൾ ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾക്ക് മോക്ഷം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ കുറച്ചും കൂടി ഉന്നതമായിട്ടുള്ള ലൈഫിലേക്കായിരിക്കും നമ്മൾ പോവുക. ഗീതാശാസ്ത്രം ഭക്തിയോടുകൂടി ആരാണോ പഠിക്കുന്നത് അവർക്ക് ഭഗവാൻ വിഷ്ണു ലോകമാണ് പറഞ്ഞിരിക്കുന്നത്. 2ാമത്തെ ശ്ലോകം ആദി ശങ്കരാചാര്യര് പറഞ്ഞിരിക്കുന്നത് ഗീതാധ്യയനശീലസ്യ, ഗീത എപ്പോഴും പഠിക്കുന്ന ശീലമുണ്ടാക്കുക. ഗീത അധ്യയനശീലസ്യ, ശീലമുണ്ടാക്കുക. ഒരു ശ്ലോകം അല്ലെങ്കിൽ ഒരു പകുതി ശ്ലോകമെങ്കിലും വായിക്കാൻ ശ്രമിക്കുക. പ്രാണായാമ പരസ്യച്ച, പ്രാണായാമത്തോടുകൂടി ആരാണോ ഇത് ശീലിക്കുന്നത് നൈവ സന്ധിഹി പാപ്പാനി, ഇതുവരെ ഇനി ഒരു പാപം ഉണ്ടാവുകയുമില്ല അവരുടെ അടുത്ത് നിന്ന്. പൂർവജന്മ കൃതാനിച്ച്, പൂർവജന്മത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്ന പാപങ്ങളെല്ലാം ഭഗവാൻ പുറത്തു തരികയും ചെയ്യും. പാപങ്ങളില്ലെങ്കിൽ എന്താ നമ്മൾ സംഭവിക്കുക? നമ്മള് നരകത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. താഴെയുള്ള സ്പീഷീസിലേക്ക് നമ്മൾ ജന്മം എടുക്കേണ്ട ആവശ്യമില്ല. അപ്പം മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഭഗവാന്റെ അടുത്ത് എത്താൻ, വേ ബാക്ക് ടു ഗോഡ് ഹെഡ് എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഭഗവാന്റെ അടുത്തേക്ക് പോവുക, നമ്മളുടെ ഗോലോകധാമം, ഗോലോക വൃന്ദാവനമാകുന്ന ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ ജന്മം യൂട്ടിലൈസ് ചെയ്യേണ്ടത്. അപ്പം ഗീതാധ്യയനം ആത്മാർത്ഥമായി എപ്പോഴും പഠിക്കുന്നവർക്ക്
മുൻപ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയുമില്ല, ഇനി മുൻപോട്ട് പാപങ്ങൾ ഉണ്ടാവുകയുമില്ല. മൂന്നാമത്തെ ശ്ലോകത്തില് മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേദിനെ സകൃതീതാം ഭസി സ്നാനം സംസാര മലനാശനം. മനുഷ്യരുടെ മലനിർമോചനം പുംസാം, നമ്മളുടെ ശരീരം നമ്മൾ എപ്പോഴും കഴുകി വൃത്തിയാക്കി കഴുക്കെല്ലാം മാറ്റിക്കൊണ്ട് നമ്മൾ വൃത്തിയാക്കി വെക്കും. 2 പ്രാവശ്യം 3 പ്രാവശ്യം നമ്മൾ കുളിക്കും. എന്നിട്ട് അതുപോലെ തന്നെയാണ് സകൃതഗീതാംഭസി, ഗീതയാകുന്ന അമൃത സ്നാനം, ഉള്ളിലേക്കാണ് ആ സ്നാനം. അപ്പൊ നമ്മുടെ സംസാര മലനാശനം, നമ്മുടെ ഈ ഭൗതിക ലോകത്തിലെ മാലിന്യങ്ങളെല്ലാം അത് നശിപ്പിക്കുന്നു. ഗീതാമൃതം, ഗീത അമൃതമാകുന്നത് എങ്ങനെയാ? ഭഗവാന്റെ വാണിയാണ് അത്. ഭഗവാന്റെ നാവിൽ നിന്നും വന്ന അമൃതാണ്. ഭഗവാന്റെ കാൽപാദം കഴുകിയ വെള്ളമാണ് ഗംഗ എന്ന് പറയുന്നത്. അതിനേക്കാളും ഉത്കൃഷ്ടമാണ് ഭഗവാന്റെ അമൃത തുല്യമായിട്ടുള്ള ഭഗവാന്റെ നാമം എന്ന് പറയുന്നതും ഭഗവാന്റെ ഗീതവാണി എന്ന് പറയുന്നതും. മഹിമാമൃതം 3 ഭഗവാൻ പറയുന്നു, ആദി ശങ്കരാചാര്യര് പറയുന്നു, നമ്മള് കുളിക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ഉള്ളിലേക്ക് ഗംഗാജലത്തേക്കാൾ കുറെ കൂടി ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് നമ്മള് ഗീതയാകുന്ന ഗംഗാജലം നമ്മള് കുടിക്കുക എന്ന് പറയുന്നത്. നമ്മളുടെ ധർമ്മശാസ്ത്രങ്ങളെ ഇപ്പോഴുള്ളവർക്ക് എന്താ ചെയ്യുക? ബാക്കിയുള്ളവർ ഇപ്പൊ നമ്മളുടെ സൂസൈഡ് റേറ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാല് ഹിന്ദുസിൽ 5 പേര് മരിക്കുമ്പോൾ ക്രിസ്ത്യൻസിൽ ഒരു 2 or 3 പേരായിരിക്കും, മുസ്ലിംസിൽ ജസ്റ്റ് ഒരാളായിരിക്കും സൂസൈഡ് ചെയ്യുക. എന്തുകൊണ്ടാ? അവർക്കെല്ലാം അവരുടേതായിട്ടുള്ള മതഗ്രന്ഥങ്ങളിൽ നല്ല അറിവുണ്ട്, നരകങ്ങളിലേക്കാ പോവുക സൂസൈഡ് ചെയ്തവര് എന്ന് അവർക്കറിയാം. പക്ഷെ നമ്മൾക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ആളുകൾക്ക് എല്ലാം അറിയാം എന്നുള്ള ബോധമാണ്, പക്ഷെ എന്താണോ അറിയേണ്ടത് അതിനെക്കുറിച്ച് അറിയില്ല. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു പരീക്ഷയ്ക്ക് തോറ്റുപോയാലും എന്തെങ്കിലും ഒരു അഫെയർ തോറ്റുപോയാലും ഒക്കെ നമ്മൾ എന്താ ചിന്തിക്കുക? നമ്മൾ സൂയിസൈഡ് ചെയ്യാനായിട്ട് ആത്മീയ ബലമില്ലാത്തത് കൊണ്ട് ആത്മീയ ബലം ഉണ്ടാക്കി കൊണ്ടുവരിക. ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യച്ച് നൈവ സന്ധിഹി പാപാനി പൂർവജന്മകൃതാനി ച ഗീതാസു ഗീത കർത്തവ്യാക്കി മന്യേ ശാസ്ത്ര വിസ്തരേ യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാർത്തിനിസൃത. ഗീത സുഗീത കർത്തവ്യ, ഗീതയാകുന്ന സുഗീത. ഗീത എന്ന് പറഞ്ഞാൽ പാട്ട്, ഭഗവാന്റെ നല്ല പാട്ട്. ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പാട്ട്, നല്ല പാട്ടാകുന്ന ഗീതയുള്ളപ്പോൾ കിമന്യേ, എന്തിനാണ് അധികം ശാസ്ത്രങ്ങൾ നമ്മൾക്ക്? സ്വയം പത്മനാഭസ്യ മുഖ പത്മാഗ്നിശ്രിത. പത്മനാഭൻ, സ്വയം പത്മനാഭൻ നമ്മൾക്ക് പറഞ്ഞു തന്നിരിക്കുന്ന മുഖപത്മത്തിൽ നിന്നും വന്നിരിക്കുന്ന അമൃതുള്ളപ്പോൾ നമ്മൾക്ക് എന്തിനാണ് മറ്റുള്ള ഗ്രന്ഥങ്ങൾ എന്ന് ആദിശങ്കരാചാര്യര് ചോദിക്കുന്നു. നമ്മൾക്ക് കിമന്യേ ശാസ്ത്ര വിസ്തര, എന്തിനാ വിസ്തരിച്ച് മറ്റുള്ള ശാസ്ത്രങ്ങൾ പഠിക്കേണ്ടത്? 5ാമത്തെ ശ്ലോകത്തില് ഭാരതാമൃത സർവ്വസ്വ, മഹാഭാരതത്തിന്റെ അമൃത എന്ന് പറയുന്നത് അതിന്റെ സെന്റർ ആണിത്. ഭഗവത്ഗീത എന്ന് പറയുന്നത് അതിന്റെ ഏറ്റവും സ്വീറ്റസ്റ്റ് ആയിട്ടുള്ള പാർട്ടാണ്. വിഷ്ണോർ വക്രാദ്വിനികൃതം, ഭഗവാൻ വിഷ്ണു കൃഷ്ണൻ സ്വയം പറഞ്ഞിട്ടുള്ളതാണ്. ഗീത ഗംഗോദകം, ഗംഗോദകം എന്ന് പറഞ്ഞാൽ ഗംഗാജലം. ഗീതയാകുന്ന ഗംഗാജലം കുടിച്ചാൽ പുനർജന്മന വിദ്യതേ, നമ്മള് ഇനി പുനർജന്മം നമ്മൾക്ക് ഉണ്ടാവില്ല. എത്രത്തോളം നമ്മൾ നന്നായിട്ട് പഠിക്കുന്നു അത്രത്തോളം ഭഗവാൻ നമ്മളെ ബാക്ക് ടു ഗോഡ് ഹെഡ് എന്ന് പറയുന്നത് നമുക്ക് നമ്മളുടെ വേ എന്ന് പറയുന്നത് തുറന്നിരിക്കും ഭഗവാന്റെ ധാമത്തിലേക്ക്. ഭാരതാമൃത സർവസ്വം വിഷ്ണു ഭക്രാദ്രികൃതം ഗീതാ ഗംഗോദകം ദീപ പുനർജന്മന വിദ്യതേ. 6ാമത്തെ ശ്ലോകത്തില് ആദി ശങ്കരാചാര്യര് പറയുന്നു, സർവോപനിഷദോ ഗാവോ, എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെയാണെന്ന് കരുതിയാൽ ദുഗ്ധഗോപാല നന്ദന, ആ എല്ലാ ഉപനിഷത്തുകളും ആകുന്ന പശുവിനെ ഭഗവാൻ കറന്നു കഴിഞ്ഞാൽ പാർത്ഥോ വത്സ സുധീർ ഭോക്താ ദുഗ്ധം ഗീതാമൃതം മഹത്. പാർത്ഥനാകുന്ന കുട്ടിയെയും കൊണ്ട്, പാർത്ഥോ വത്സ, വത്സ എന്ന് പറഞ്ഞാൽ കുട്ടി, കുട്ടിയാണ് പശുവിന്റെ കുട്ടിയായിട്ട് പാർത്ഥൻ നീക്കുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും കുടിക്കാനായിട്ട് എന്താ കിട്ടുന്നത്? ഗീതയാകുന്ന അമൃതമാണ് നമ്മൾക്ക് കിട്ടുന്നത്. ജസ്റ്റ് പാലല്ല കിട്ടുന്നത്, നമ്മളുടെ ഗീതയാകുന്ന ഇത് അമൃതാണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഇനി ലാസ്റ്റ് ശ്ലോകമാണ്. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഏകം ശാസ്ത്രം, ഒരേ ഒരു ശാസ്ത്രമാണ് നമ്മൾക്കുള്ളത്. ദേവകീ പുത്രൻ പറഞ്ഞിട്ടുള്ള കൃഷ്ണൻ പറഞ്ഞിട്ടുള്ള ഗീതയാണ്. ഏകോ ദേവോ ദേവകീ പുത്ര ഏവ, ഒരേ ഒരു ഭഗവാനാണ് നമ്മൾക്കുള്ളത്. ദേവന്മാർ അനേകമുണ്ട്, പക്ഷെ ഭഗവാൻ ഒന്നേ ഉള്ളൂ. ആ ഒരു ഭഗവാനാണ് ദേവകീപുത്രനായിട്ടുള്ള കൃഷ്ണൻ. ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി, ഒരേ ഒരു മന്ത്രമേ ഉള്ളൂ ഭഗവാന്റെ നാമം എന്ന് പറയുന്നത്, ഹരേ കൃഷ്ണ മഹാമന്ത്രം. കർമാപ്യേകം തസ്യ ദേവസ്യ സേവ, എന്താണ് നമ്മളുടെ കർമ്മം?
തസ്യ ദേവസ്യ സേവ, ഭഗവാനെ സേവിക്കുക എന്ന് പറയുന്നതാണ് നമ്മൾക്ക് ആകെയുള്ള ഒരേ ഒരു കർമ്മം. എന്ത് ചെയ്യുമ്പോഴും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന എന്തും ചെയ്യുമ്പോഴും കൃഷ്ണാർപ്പണമായിട്ട് ചെയ്യുക. ഇതാണ് കർമാഭ്യകം തസ്യ ദേവസ്യ സേവ. അതെങ്ങനെയാണ് ദേവസ്യ സേവ ആക്കി മാറ്റേണ്ടത്? നമ്മൾ കർമ്മം എന്ന് പറയുന്നത് ജസ്റ്റ് നമ്മള് ഏതു നേരവും ഭഗവാനെ തന്നെ ധ്യാനിക്കുക, ഭഗവാനെ തന്നെ സമർപ്പിക്കുക സർവം. ഇനി നമ്മള് ഫസ്റ്റ് ശ്ലോകം സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ ആദ്യത്തെ അർജുന വിഷാദ യോഗം എന്ന് പറയുന്നത്. എന്തിനാണ് അർജുന വിഷാദ യോഗം എന്ന പേര് വന്നത് ഈ ലെസന്? ഇതെല്ലാം നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യും. നമ്മൾ ധൃതരാഷ്ട്രയെ കുറിച്ച് നമുക്കറിയാം, അന്ധനാണ്, വ്യാസ ഭഗവാന്റെ പുത്രനാണ്. എന്നിട്ട് വ്യാസ ഭഗവാൻ എന്ത് ചെയ്തു? യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് വന്ന് പറഞ്ഞു, വ്യാസ ഭഗവാന് ദൃഷ്ടി കൊടുക്കാം എന്ന് പറഞ്ഞു. പക്ഷേ വ്യാസ ഭഗവാനോട് ധൃതരാഷ്ട്രര് പറഞ്ഞു, എനിക്ക് ദൃഷ്ടി വേണ്ട. എന്താ, ഞാൻ എന്റെ കുട്ടികളുടെ യാതൊരു വളർച്ചയും കണ്ടിട്ടില്ല. അപ്പൊ എനിക്ക് യുദ്ധം ചെയ്യുന്നത് കണ്ട് അവരെങ്ങാനും മരിച്ചു പോവുകയാണെങ്കിൽ എനിക്ക് അവരുടെ മരണം കാണാനും വയ്യ എന്ന് പറഞ്ഞു. അതല്ലെങ്കിൽ എനിക്ക് അതൊന്നും കണ്ട് ഇത് ചെയ്യണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ സഞ്ജയൻ എന്ന് പറയുന്ന ധൃതരാഷ്ട്രയുടെ മന്ത്രി, അപ്പം വ്യാസ ഭഗവാന്റെ ശിഷ്യനാണ്. അപ്പം വ്യാസ ഭഗവാൻ ആ സന്തോഷം കൊണ്ട് സഞ്ജയന് ദിവ്യ ദൃഷ്ടി കൊടുത്തു. എന്നിട്ട് നമ്മളിപ്പോ ടിവിയിലൊക്കെ ഇരുന്ന് കാണുന്നത് പോലെ തന്നെ സഞ്ജയൻ കണ്ടുകൊണ്ട് ഇരിക്കുന്നിടത്ത് വെച്ച് കണ്ടുകൊണ്ടാണ് ധൃതരാഷ്ട്രർക്ക് സെയിം റൂമിൽ ഇരുന്നു കൊണ്ട് റണ്ണിങ് കമന്ററി പോലെയാണ് നമ്മുടെ മഹാഭാരത യുദ്ധം പറഞ്ഞു കൊടുക്കുന്നത്. അതിന്റെ ഒരു 1,25,000 ശ്ലോകങ്ങൾ ആ യുദ്ധം പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പം ആ 1,25,000 ശ്ലോകങ്ങളുള്ള അതില് 700 ശ്ലോകങ്ങളാണ് നമ്മള് ഭഗവത്ഗീത എന്ന് പഠിക്കുന്നത്. ഭഗവാൻ വേദവ്യാസൻ എഴുതിയ ഭഗവത്ഗീത എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അപ്പൊ ഫസ്റ്റ് ശ്ലോകത്തില് സഞ്ജയൻ ഇരുന്ന് പറയാൻ തുടങ്ങുമ്പോൾ ധൃതരാഷ്ട്ര ആദ്യമായിട്ട് ചോദിക്കുന്നു, ഫസ്റ്റ് ശ്ലോകം നമ്മൾ ബൈഹാർട്ട് ചെയ്യണം. എന്തിനു വേണ്ടിയിട്ടാണ്? അത് ഫസ്റ്റ് ശ്ലോകമാണ്. ധൃതരാഷ്ട്ര ആകെ ഒരു ശ്ലോകമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പൊ അതില് ധൃതരാഷ്ട്രർ ചോദിക്കുന്നു, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേത യുയുത്സവഃ മാമക പാണ്ഡവാശ്ചൈവ കിമ കുർവത സഞ്ജയ. എന്താ സഞ്ജയ? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ധർമ്മക്ഷേത്രമാകുന്ന കുരുക്ഷേത്രത്തിൽ സമവേത എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ള, യുയുത്സവഃ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തുകൂടിയിട്ടുള്ള, മാമക എന്റെ കുട്ടികളും പാണ്ഡുവിന്റെ കുട്ടികളും, പാണ്ഡവാശ്ചൈവ കിമ കുർവത എന്താ ചെയ്യുന്നേ സഞ്ജയ? എന്താ ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞാൽ നമ്മള് യുദ്ധഭൂമിയിൽ എന്താണ് ചെയ്യുക? യുദ്ധഭൂമിയിൽ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടാ പോകുന്നത്. എല്ലാം തീരുമാനിച്ചുറപ്പിച്ചതിന് ശേഷം ഇനിയൊരു അല്ലെങ്കിൽ ഒരു ഇതില്ല, അതിനൊരു വ്യത്യാസം വരില്ല. എന്നാലും ധൃതരാഷ്ട്ര എന്തിനാ അത് ചോദിക്കുന്നത്? അത്രയും ആൻഷ്യസ് ആണ് ധൃതരാഷ്ട്ര. ധർമ്മക്ഷേത്രമാകുന്ന കുരുക്ഷേത്രത്തില് ധർമ്മത്തിനാണ് ജയം എന്ന് പറയുന്നത്. ധൃതരാഷ്ട്രർക്കറിയാം ഞാനും എന്റെ കുട്ടികളും അധർമ്മത്തിന്റെ സൈഡിലാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ധൃതരാഷ്ട്ര ആൻഷ്യസ് ആണ്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, എന്താ ചെയ്യുന്നത് സഞ്ജയ? അതാണ് ഫസ്റ്റ് ശ്ലോകം അർജുന വിഷാദ യോഗത്തിലെ. ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചു കൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? എന്നിട്ട് ഫസ്റ്റ് ശ്ലോകം എന്ന് പറയുന്നത് പ്രഭുപാദരുടെ അനാലജിയാണ്. ധർമ്മക്ഷേത്രം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മൾ പാല് ചൂടാക്കുന്നത് പോലെ. പാല് എന്ന് പറയുന്നത് മാമക പാണ്ഡവ എന്ന് പറഞ്ഞിട്ട് ധൃതരാഷ്ട്ര എന്താ ചെയ്തത്? അതിനെ പിരിച്ചതിന് ശേഷം അതിൽ നിന്ന് സ്വീറ്റ്സ് ഉണ്ടാക്കിയാൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ കഴിക്കും. ഇത്രയും ചെയ്തതിന് ശേഷം ധൃതരാഷ്ട്ര എന്താ ചെയ്യുന്നതെന്ന് ആൻഷ്യസ് ആവുന്നു. യുദ്ധം ചെയ്യുകയാണ്. എന്നാൽ പോലും ആ യുദ്ധം ചിലപ്പോ കൃഷ്ണനാൽ എന്തെങ്കിലും അതിന്റെ റിസൾട്ട് അവർക്ക് അനുകൂലമായിരിക്കും, നമ്മൾക്കത് എതിരായിരിക്കും എന്നറിയാവുന്നത് കൊണ്ട് അതിൽ ഇനി മൂന്നാമത്തെ ശ്ലോകത്തില് ദുര്യോധനൻ എന്താ ചെയ്യുന്നത്? ദ്രോണാചാര്യരുടെ അടുത്ത് പോയിട്ട് ദ്രോണാചാര്യരെ മനസ്സിലാക്കുകയാണ്. പശ്യേതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ശമം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. ദുര്യോധനനെ കുറച്ച് പേടിയാവാൻ തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് ആൻഷ്യസ് ആയിട്ടുണ്ട്. ദുര്യോധനനും കുറച്ച് പേടിയാണ് മെയിൻ ആയിട്ടുള്ളത്. ദ്രോണാചാര്യര് രണ്ട് കൂട്ടരുടെയും, പാണ്ഡുവിന്റെയും കുട്ടികളുടെയും കൗരവരുടെയും ഗുരുവാണ്. അപ്പം അതും ഏകലവ്യൻ എന്ന് പറയുന്ന ശൂദ്രനായിട്ടുള്ള കാട്ടാളനെ കൂടി പഠിപ്പിക്കില്ല, ആകെ രാജപുത്രന്മാരെ മാത്രമേ പഠിപ്പിക്കുള്ളൂ എന്ന് പറഞ്ഞതിന് ശേഷം നന്നായിട്ട് പഠിപ്പിച്ചതാണ് ഇവരെ. അപ്പം ദ്രോണാചാര്യർക്ക് അറിയാം ആർക്കൊക്കെയാണ് എന്തൊക്കെയാണ് കഴിവുകളുള്ളത്. അപ്പം ചോദിക്കുന്നത് എന്തുകൊണ്ടാ, ഇത് പറയുന്നത് എന്തുകൊണ്ടാ? ആ ഒരു
ദ്രോണാചാര്യരെ ഒന്ന് അതിനെ കുറിച്ച് ഒന്ന് ബോധവാന്മാരാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പുറത്തെ സൈഡിലാണ്, അവരപ്പുറത്തെ സൈഡിലാണ്. ദ്രോണാചാര്യർക്ക് അവരോടാണ് താല്പര്യം, അവരാണ് കൂടുതൽ കഴിവുള്ളവരെന്ന് ദുര്യോധനന് അറിയാം. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇത് പറഞ്ഞു കൊടുക്കുന്നത്. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായിട്ടുള്ള ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പം ദ്രോണാചാര്യരുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായിട്ടുള്ള ദ്രുപദപുത്രൻ ദൃഷ്ടദ്യുമ്നനാണ് അവരുടെ സൈന്യ അധിപൻ എന്ന് പറയുന്നത്. ഇതെല്ലാം എങ്ങനെയാണ് നിൽക്കേണ്ടത്, സേന ഏത് രീതിയിലാണ് യുദ്ധം ചെയ്യുന്നത്, ഇതെല്ലാം ദ്രുപദപുത്രനായിട്ടുള്ള ദൃഷ്ടദ്യുമ്നൻ, ദ്രൗപദിയുടെ ബ്രദറായിട്ടുള്ള ദൃഷ്ടദ്യുമ്നനാണ് സേനാ നായകൻ. അപ്പം ദ്രോണാചാര്യരും ഈ ദ്രുപദനും ചെറിയ പ്രായത്തിൽ തന്നെ ഗുരുകുലത്തിൽ ഒന്നിച്ചാ പഠിച്ചിരുന്നത്. പക്ഷെ എന്ത് സംഭവിച്ചു, ആ സമയത്തെ ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് ദ്രുപദൻ പറഞ്ഞു, എനിക്ക് രാജ്യം കിട്ടിയാൽ ഞാൻ അതിന്റെ പകുതി നിനക്ക് തരാം എന്ന് പറഞ്ഞു. അവസാനം ദ്രുപദൻ രാജാവായി. അതേസമയം ദ്രോണാചാര്യരോ വളരെയധികം ദരിദ്രനായി. എന്നിട്ട് എല്ലാവരെയും പഠിപ്പിച്ചതിന് ശേഷവും ഫീസ് ഒന്നും കിട്ടാതെ വളരെ ദാരിദ്ര്യത്തിൽ ജീവിച്ചു. അങ്ങനെ ജീവിക്കുന്ന സമയത്ത് പുത്രനായിട്ടുള്ള അശ്വത്ഥാമാവിന് പാല് കൊടുക്കാനുള്ള കഴിവ് കൂടി ഇല്ലാത്തത് കൊണ്ട് പോയി ദ്രുപദനോട് പോയി ചോദിച്ചു. ദ്രുപദനാണെങ്കിലോ പഴയ സ്റ്റോറിയൊക്കെ മറന്നുപോയി. എന്നിട്ട് ദ്രുപദൻ അപമാനിച്ചു ദ്രോണാചാര്യരെ. സാധാരണ ദ്രോണാചാര്യരെ ഗുരു എന്ന് പറയുന്നത്, ഗുരുദക്ഷിണ എന്ന് പറയുന്നത് ശിഷ്യരാണ് തീരുമാനിക്കുക. ഇവിടെ എന്താ ചെയ്തത്, ഗുരു ചോദിച്ചു, കൗരവരോട് പറഞ്ഞു ദ്രുപദനെ പോയി തോൽപ്പിക്കൂ എന്ന് പറഞ്ഞു. സാധിച്ചില്ല അവരെ കൊണ്ട്. പാണ്ഡവരോട് പറഞ്ഞു, അർജുനൻ പോയിട്ട് തോൽപ്പിച്ചിട്ട് വന്നു. അപ്പം ആ ഒരു അപമാനം, പകുതി രാജ്യം ദ്രോണാചാര്യർ എടുക്കുകയും പകുതി രാജ്യം ദ്രുപദനെ കൊടുക്കുകയും ചെയ്തു. അതിന്റെ ദേഷ്യത്തില് ഭവനം ചെയ്തതിന് ശേഷമാണ് അവർക്ക് 2 കുട്ടികൾ ഉണ്ടായത്. ദൃഷ്ടദ്യുമ്നനും ദ്രൗപദിയും. ഹോമത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ്. ദ്രോണാചാര്യരെ കൊല്ലുക എന്ന രീതിയിൽ തന്നെയാണ് ചെയ്തത്. എന്നിരുന്നാൽ പോലും ദ്രോണാചാര്യരുടെ ശിഷ്യനായിട്ട് സ്വീകരിക്കുകയും മുഴുവനും പഠിപ്പിക്കുകയും ചെയ്തു. ഗുരു എന്ന് പറയുന്നതിന്റെ ആ മഹത്വം ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം അതുകൊണ്ടാണ് ദുര്യോധനൻ പറയുന്നത്. ഇനി എന്താ ചെയ്യുന്നത്, ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ഭീഷ്മാചാര്യർ എന്ത് ചെയ്തു, ദുര്യോധനന് പേടിയായി എന്ന് മനസ്സിലായപ്പോഴേക്കും ഭീഷ്മാചാര്യരാണ് ആദ്യമായിട്ട് ശംഖൂതിയത്. വളരെ ഉഗ്രമായിട്ടുള്ള സ്വരത്തില് ഭീഷ്മാചാര്യർ എത്രയോ പ്രായമായി, എന്നിരുന്നാൽ കൂടി ദുര്യോധനനോടുള്ള വാത്സല്യം കൊണ്ട് ശംഖൂതി. ആ സമയത്ത് ഫസ്റ്റ് ബെൽ എന്നൊക്കെ പറയുന്നത് പോലെ നെക്സ്റ്റ് കൃഷ്ണനാ ഓതിയത്. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദദ്മോ മഹാശംഖം ഭീമകർമാ വൃകോദരഃ. അപ്പം കൃഷ്ണൻ തന്റെ പാഞ്ചജന്യം എന്ന് പറയുന്ന പഞ്ചജനൻ എന്ന അസുരനെ കൊന്ന് അതിന്റെ അസ്ഥിയിൽ നിന്ന് എടുത്തിട്ടുള്ള പാഞ്ചജന്യം എന്ന് പറയുന്ന ദിവ്യമായിട്ടുള്ള ശംഖൂതി. അതുപോലെ തന്നെ ദേവദത്തം എന്ന് പറയുന്നത് ധനഞ്ജയൻ എന്ന് പറഞ്ഞാൽ ധാരാളം ധനം സമ്പാദിച്ച് യുധിഷ്ഠിരന് രാജസൂയ യജ്ഞത്തിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് അർജുനന് ധനഞ്ജയ എന്ന് പറയുന്നത്. പാർത്ഥ എന്ന് പറയുന്നത് എന്തുകൊണ്ടാ, പാർത്ഥ എന്ന് പറഞ്ഞാൽ പൃഥയുടെ പുത്രൻ, കുന്തിയുടെ പുത്രൻ, കുന്തി ദേവിയുടെ അനന്തരനിയുമാണ് പൃഥ. പൗണ്ഡ്രം ദദ്മോ മഹാശംഖം ഭീമകർമ്മ വൃകോദരഃ. ഭീമകർമ്മ ഹെർക്കൂലിയൻ ടാസ്ക് എല്ലാം ചെയ്യുന്ന വൃകോദര ഹുതിയായിട്ടുള്ള ഭീമസേനൻ തന്റെ സ്വന്തം പൗണ്ഡ്രം എന്ന ശംഖും ഊതി. അത് 3 ദിവ്യമായിട്ടുള്ള ശംഖാണ്. അതോതിനടുത്ത് പരാജയമുണ്ടാവില്ല. ഓക്കെ, ഇനി ആരൊക്കെയാണ് അവരുടെ ശംഖൂതിയത് എന്ന് ഇതിന് ശേഷം ബാക്കിയുള്ളവരുടെ ശംഖുകളും മോദി. അനന്ത വിജയം രാജ കുന്തിപുത്ര യുധിഷ്ഠിര. കുന്തിപുത്രനായിട്ടുള്ള ഏറ്റവും മൂത്തതായിട്ടുള്ള യുധിഷ്ഠിരൻ തന്റെ അനന്ത വിജയം എന്ന് പറഞ്ഞ ശംഖൂതി. നകുല സഹദേവശ്ച സുഘോഷം മണിപുഷ്പകൗ. സുഘോഷം എന്നത് നകുലനും മണിപുഷ്പകം എന്ന് പറഞ്ഞത് സഹദേവനും മോദി. അതിനുശേഷം കാശ്യശ്ച പരമേശ്വാസഃ സുഗന്ധീച മഹാരഥഃ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്വികിശ്ച പരാജിതഃ. മറ്റുള്ള രാജാക്കന്മാരുടെ പേരുകൾ പറഞ്ഞിരിക്കുന്നു. ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ പൃഥിവീപതേ. എല്ലാ രാജാക്കന്മാരും. സൗഭദ്രശ്ച മഹാബാഹു. സുഭദ്രയുടെ പുത്രനായിട്ടുള്ള അഭിമന്യുവും തന്റെ ശംഖാൻ ദദ്മു പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി. നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകങ്ങളും. വില്ലാളി വീരനായ കാശി രാജാവും മഹാരഥനായ ശിഖണ്ഡിയും. ദൃഷ്ടദ്യുമ്നൻ വിരാടൻ. വിരാടൻ എന്ന് പറഞ്ഞാൽ അഭിമന്യുവിന്റെ വൈഫായിട്ടുള്ള ഉത്തരയുടെ അച്ഛനാണ്. തോൽവി പിണിയാത്ത സാത്വികി. ദ്രുപദൻ. ദ്രൗപദി പുത്രന്മാർ മഹാബാഹുവായിട്ടുള്ള സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അപ്പൊ ഇവരെല്ലാവരും അപ്പുറത്തെ സൈഡിൽ നിന്ന് ഭീഷ്മരെ തന്റെ സ്വന്തം ശംഖെടുത്ത് ഊതി
ഊതി ആ ദുര്യോധനനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ മറ്റുള്ള സൈഡിൽ നിന്നും ബാക്കിയുള്ളവരും അത് ഊതി. ഘോഷോ ധാർത്തരാഷ്ട്രാണം, ഇത്രയും സൗണ്ട് കേട്ടപ്പോഴേക്കും ധാർത്തരാഷ്ട്രന്മാർക്ക് എന്ത് സംഭവിച്ചു? ഹൃദയാനി വ്യതാരയതു, ഹൃദയത്തിനുള്ളിൽ ഒരു പേടിയുണ്ടായി. നഭശ്ച പൃഥിവിയും ചെയ്വ തുമലോപ്യനുനാദയൻ, ആകാശത്തും ഭൂമിയിലും എല്ലായിടത്തും ഈ ശംഖിന്റെ മാറ്റൊലി എന്ന് പറയുന്നത്, അതിന്റെ എക്കോ എന്ന് പറയുന്നത് കുറെ നേരം നിന്നു. അപ്പം അതെല്ലാം കേട്ടപ്പോഴേക്കും പാണ്ഡവർക്ക് ദേഷ്യമോ പേടിയോ ഒന്നും ഉണ്ടായിട്ടില്ല. അതേസമയം ദുര്യോധനന്റെ ആ സൈഡില് പേടിയുണ്ടായി, എല്ലാവർക്കും ഹൃദയം പിളർക്കുകയുണ്ടായി ആ സൈഡിലുള്ളവരുടെ. അപ്പം അർജുന ഉവാച, ഇനി അർജുനൻ പറഞ്ഞു കൃഷ്ണനോട്, സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു. എന്തിനാ കാണണം എന്ന് പറഞ്ഞത്? അപ്പുറത്തെ സൈഡിൽ ആരൊക്കെയാണ്, ഇപ്പുറത്തെ സൈഡിൽ ആരൊക്കെയാണെന്ന് കാണണം എന്ന് പറഞ്ഞു. നമ്മള് ഒരാളോട് എന്തെങ്കിലും നമ്മൾ ചെയ്യാൻ ഇത് എതിരിടാൻ പോകുമ്പോൾ നമ്മൾ അപ്പുറത്തെ സൈഡിലെ ആ ഒരു സ്ട്രെങ്ത് എത്രയാണ് എന്ന് നമ്മളൊന്ന് അസസ് ചെയ്യും, അതിന് വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഏത് രീതിയിലാണ് അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ അർജുനോവാച സേനയോരുഭയോർ മധ്യേ, ഉഭയോർ സേന, ഉഭയോർ എന്ന് പറഞ്ഞാൽ രണ്ട് സേനയ്ക്കും നടുവിലായിട്ട്, സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത, രഥം കൊണ്ടുപോയി നിർത്തു അച്യുത, രണ്ട് സേനകളുടെയും മധ്യത്തിലായിട്ട്. യാവതേതാൻ നിരീക്ഷേഹം, ഞാനൊന്ന് കാണട്ടെ. യോദ്ധുകാമാനവസ്ഥിതാൻ, യുദ്ധത്തിന് വേണ്ടിയിട്ട് ആരാന്നിരിക്കുന്നേ, ഞാനൊന്ന് കാണട്ടെ. കർമ്മയാ സഹയോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ, ആരൊക്കെയാണ് യുദ്ധത്തിന് സന്നാഹം കൂട്ടിയിട്ട് എല്ലാവരും റെഡി ആയിട്ട് ആരാ വന്നിരിക്കുന്നത്, ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. ഉഭയം എന്ന് പറഞ്ഞാൽ രണ്ട് സേനകളുടെയും നടുവിലായിട്ട്. രഥം സ്ഥാപയമേച്യുത, അച്യുത എന്ന കൃഷ്ണനെ വിളിച്ചിരിക്കുന്നത്. അച്യുത എന്ന് പറഞ്ഞാൽ വാല്യുബിൾ അല്ലാത്തത്, ഒരു ച്യുതിയും സംഭവിക്കാത്തത്. ഭക്തരെന്താ പറയുന്നത് അത് ചെയ്യുന്നവനാണ് അച്യുതൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അർജുനൻ അച്യുത എന്ന് വിളിച്ചിരിക്കുന്നത്. ഇതെല്ലാം രണ്ട് കൂട്ടരെയും അപ്പുറത്തും ഇപ്പുറത്തും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സ്വന്തമായിട്ടുള്ള ദുര്യോധനൻ എല്ലാവരും ബ്രദേഴ്സ് ആണ്, കസിൻസ് ആണ്. ദ്രോണാചാര്യരെ കണ്ടു, ഭീഷ്മാചാര്യരെ കണ്ടു. എല്ലാവരോടുള്ള വാത്സല്യവും കമ്പാഷനും എല്ലാം കൊണ്ട് അർജുനനും മനസ്സിലായി, ഞാൻ ഇവരെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ ആരും ഓക്കെ. ഒരു കോള് വന്നതാണ്. വേപതുശ്ച ശരീരമേ രോമഹർഷശ്ച ജായതേ ഗാന്ധീവം സംസതേ ഹസ്താത് പക്ഷൈവ പരിപശ്യതേ. അപ്പൊ ഇത്രയും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്റെ എല്ലാവരും എനിക്ക് പൂജാർഹാവരിസൂദന, പൂജയ്ക്ക് അർഹരായിട്ടുള്ള ഗുരുക്കന്മാരും എല്ലാവരെയും ആണല്ലോ കൃഷ്ണ ഞാൻ കൊല്ലേണ്ടത് എന്ന് തോന്നി. എന്റെ കസിൻസ് ഉണ്ട്, അവരുടെ കുട്ടികളുണ്ട്, എല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. പടയാളികളും എല്ലാവരും വേണ്ടപ്പെട്ടവരാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരെയെല്ലാം എന്റെ ഗാന്ധീവം എടുത്തു കഴിഞ്ഞാൽ ഞാൻ അവരെ കൊല്ലും. ഗാന്ധീവം എടുത്തു കഴിഞ്ഞാൽ ഒരാള് പോലും ജയിക്കില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കമ്പാഷൻ ഉണ്ടായി അർജുനന്. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാന്ധീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. അർജുനന് ഈ വക നമ്മളിപ്പോ എക്സാമിന് പോയി കഴിഞ്ഞാൽ പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മൾക്ക് എന്താ സംഭവിക്കുക, ഉള്ളിൽ നിന്നൊരു പേടി ഉണ്ടാവും. ആ പേടി കൊണ്ട് നമ്മൾക്ക് എന്തെല്ലാമാണോ സിംറ്റംസ് അതെല്ലാം നമുക്ക് ഉണ്ടാകും. അതുപോലെ അർജുനന് പേടിയല്ല ഉണ്ടായിരിക്കുന്നത്, അർജുനന് കമ്പാഷൻ ആണ് ഉണ്ടായിരിക്കുന്നത്. അപ്പം അർജുനന് വളരെയധികം വിഷമവും അതുകൊണ്ട് വളരെയധികം ഇതുപോലെയുള്ള രോമാഞ്ചവും അതുപോലെയുള്ള ഇതൊക്കെ സിംറ്റംസ് ഉണ്ടായി. ശക്നോമി അവസ്ഥാതും രമതീവ ച മേ മനഹാമി നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല ഭഗവാനെ, ഇനി ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ. കേശവ കേശവ എന്ന് പറഞ്ഞു കേശി എന്ന അസുരനെ കൊന്നവൻ. ഇങ്ങനെ ദൗർഭാഗ്യ ലക്ഷണങ്ങൾ വിപരീതാനി കേശവൻ, ഞാൻ ജയിക്കും, എനിക്ക് നന്നാവും, ഞാൻ രാജ്യം ഭരിക്കും എന്നല്ല എനിക്ക് തോന്നുന്നത്, എനിക്ക് വിപരീത ലക്ഷണങ്ങളാണ് തോന്നുന്നത്. കൃഷ്ണ കേശവ എന്ന് പറയുന്നു. അപ്പം അർജുനന് കമ്പാഷൻ എന്ന് പറയുന്നത്, വിഷാദം എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ് അർജുന വിഷാദ യോഗം എന്നിതിന് പേര് പറഞ്ഞിരിക്കുന്നത്. യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നത് എന്നർത്ഥം. അപ്പം ലിങ്ക് ടു ഗോഡ്, കണക്ഷൻ ടു ഗോഡ്,
കണക്ഷൻ ടു ഗോഡ് എന്നുള്ളതാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ അർജുനന്റെ വിഷാദവും ഭഗവാനുമായിട്ട് കണക്ട് ആകുന്നതാണ് അർജുന വിഷാദ യോഗം. അപ്പൊ എന്തൊക്കെയാണ് റീസൺസ് എന്ന് പറയുന്നത്? ഫസ്റ്റ് വൺ മൃദുല ഹൃദയത്വം, കമ്പാഷൻ എന്ന് പറയുന്നത്, ദയ, പിറ്റി എന്നൊക്കെ പറയുന്നത്. രണ്ടാമത്തേത് ഭൗതിക സുഖാനുഭവങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ എവിടേക്കെങ്കിലും ടൂറ് പോവുകയാണെങ്കിൽ നമ്മുടെ കസിൻസ് ഒക്കെ കൂടി പോയാൽ എങ്ങനെയിരിക്കും? നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കും. അതേസമയം ആരും ഇല്ലാണ്ട് ഒറ്റയ്ക്കാണെങ്കിലോ നമ്മൾക്ക് കുറച്ച് സാഡ് ആയിട്ട് ഫീൽ ചെയ്യും. അതുപോലെ ഭൗതിക സുഖാനുഭവങ്ങൾ, എത്ര രാജ്യം ഭരിച്ചാലും ഇവരെല്ലാവരും മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് അതൊക്കെ എന്ന ചോദ്യം. നചരാജ്യം സുഖാനിച്ച് നകാംക്ഷേ വിജയം കൃഷ്ണ നചരാജ്യം സുഖാനിച്ച്, എനിക്ക് വിജയവും വേണ്ട സുഖവും വേണ്ട. പിന്നെ മൂന്നാമത്തേത് പാപം, ഗുരുക്കന്മാരെ വധിച്ചാൽ എന്താ? അവര് തന്നെയാണ് എന്നെ അമ്പെയ്യാൻ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോ പാപമായിട്ട് ഭവിക്കില്ല. എന്റെ ഗുരുക്കന്മാരാണ്, എന്റെ കാരണവന്മാരാണ്, കുടുംബ പാരമ്പര്യം. ഈ യൂത്ത് ആയിട്ടുള്ള എല്ലാവരും യുദ്ധത്തിന് വന്നിട്ടുണ്ട്. എല്ലാവരും മരിച്ചുപോയി കഴിഞ്ഞാൽ അവരുടെ ഭാര്യമാരും കുട്ടികളും പിന്നെ എങ്ങനെ ജീവിക്കും? എങ്ങനെയാണ് കുടുംബ പാരമ്പര്യം മുൻപോട്ട് പോവുക? അഞ്ചാമത്തേത് തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ, ഇൻഡിസിഷൻ നമ്മൾക്കുണ്ടാകും. എന്താ യെസ് ഓർ നോ എന്ന് പറയുന്നത്, വാട്ട് ടു ഡു വാട്ട് നോട്ട് ടു ഡു എന്ന് പറയും. നമുക്ക് ചില സമയത്ത് നമുക്ക് അറിയാൻ സാധിക്കില്ല. അതൊക്കെയാണ് അർജുനന് ഉണ്ടായിരിക്കുന്നത്. 5 കാര്യങ്ങളാണ്. അധർമാഭീഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടാസു വർഷ്ണീയ ജായതേ വർണ്ണസങ്കരഹ. പാരമ്പര്യം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? കുടുംബത്തില് ആരും അച്ഛനില്ലാത്ത കുട്ടികൾ ഉണ്ടാവും. കുറെ സ്ത്രീകൾ വേറെ ആൾക്കാരുമായിട്ട് മിങ്കിള് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊജിനി എന്ന് പറയുന്നത് ആ ശുദ്ധമായ ആ ഒരു പാരമ്പര്യം നിലനിർത്തി പോകാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് വർണ്ണ സങ്കരമുണ്ടാകും എന്ന് അർജുനൻ പറയുന്നത്. ഇനി ആറാമത്തെ രണ്ടാമത്തെ ലെസണിലാണ് ഇത് ഇൻഡിസിഷൻ എന്ന് പറയുന്നത്. അവരെ ജയിക്കുന്നതോ അവരാ തോൽപ്പിക്കപ്പെടുന്നതോ എന്താണ് നല്ലതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യമെങ്കിലും? അവർ ഇപ്പോൾ നമ്മുടെ യുദ്ധത്തിനായിട്ട് നമ്മുടെ മുൻപാകെ നിൽക്കുന്നു. നൈതർ വിദ്മ കതരന്നോ കരിയോ യദ്വാ ജയേമ യതിവാനോ ജയേയോ യാനേവ ഹത്വാന ജീവിഷാമ തേജസ്ഥിത പ്രമുഖേ ധാർത്തരാഷ്ട്ര. എന്താ ചെയ്യേണ്ടത് എന്ന് മനസ്സിലാവാത്ത അവസ്ഥയുണ്ടായി അർജുനന്. അപ്പൊ അർജുനൻ എന്ത് ചെയ്തു? വില്ലും അമ്പും എല്ലാം ഇതിലിട്ടിട്ട് രഥത്തിലിട്ടിട്ട് അവിടെ ഇരുന്നു. എന്നെ കൊണ്ട് വയ്യ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ഓടി തിരിച്ചു പോകാനായിട്ട്. അത്രയും ധീരത്വമല്ല ശരിക്കത്, പക്ഷെ ദയ കൊണ്ടാണ് തിരിച്ചു പോകാനായിട്ട് അർജുനൻ പറയുന്നത്. ഒരേ സാഹചര്യത്തിൽ 3 പേർക്ക് എങ്ങനെയാണ് 3 പേരുടെ പ്രതികരണങ്ങൾ ഉണ്ടായത്? ആങ്ഷ്യസ് ആണ് ധൃതരാഷ്ട്രര്. ദുര്യോധനനാണെങ്കിലോ പേടിയാണ്. പേടി എന്ന് പറയുന്ന അവസ്ഥയാണ്. അതേസമയം അർജുനൻ എന്താ ഉണ്ടായിരിക്കുന്നത്? അർജുനന് കമ്പാഷൻ ആണ്. ഇനി അർജുനൻ പറയുന്നു, അഹോബത മഹത്പാപം കർത്തും വ്യവസിത വയം യദ്രാജ്യ സുഖലോഭേന ഹംസം സ്വജനമുദ്യത. കഷ്ടം എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്? രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ? ഇതിനു വേണ്ടിയിട്ടാണോ? എല്ലാം അറിയാം, യുദ്ധം ചെയ്യുന്നത് എല്ലാവരെയും കൊന്നിട്ട് സ്വന്തം രാജ്യം എടുക്കാൻ. ക്ഷത്രിയ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. പക്ഷേ അർജുനൻ എന്ത് സംഭവിച്ചു? അർജുനനെ അമായ ബാധിച്ചു. ബോഡിലി റിലേഷൻഷിപ്പിലാണ് അർജുനൻ പേടിക്കുന്നതും വിഷമിക്കുന്നതും. അതുകൊണ്ടാണ് ഭഗവാൻ നാളെ തുടങ്ങി, ഇന്ന് ഭഗവാൻ ഒരു വേർഡ് മാത്രമേ പറയുന്നുള്ളൂ. ഒരു വംശജരെ നോക്കൂ, നിനക്ക് എതിരെ യുദ്ധത്തിനായിട്ട് നിന്നിരിക്കുന്ന കുരുക്കന്മാരെ നോക്കൂ എന്ന് മാത്രം ഒരു സെന്റൻസേ പറയുന്നുള്ളൂ ഭഗവത്ഗീതയിലെ ഫസ്റ്റ് ലെസണില്. അപ്പം അർജുനൻ എന്ത് സംഭവിച്ചു? ബോഡിലി റിലേഷൻഷിപ്പിലേക്ക് താഴ്ന്നു. അതുകൊണ്ടാണ് കൃഷ്ണൻ ഇനി സോളിനെ കുറിച്ച് പറഞ്ഞ് ആ രീതിയിലെ കർമ്മം എന്താണ് എന്നുള്ളതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ പോകുന്നത്. ഇന്ന് കൃഷ്ണൻ ജസ്റ്റ് ലിസണർ ആണ്. ഒരു ഗുരു എന്ന് പറയുന്നത് എപ്പോഴും നല്ലൊരു ലിസണർ ആകണം. ആരാണോ ശിഷ്യൻ എന്താണോ ഡൗട്ട് ചോദിക്കുന്നത് അതിനെക്കുറിച്ച് അത് കേൾക്കണം. അവർക്ക് എന്താ പറയാനുള്ളത് അത് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് അതിനു വേണ്ടിയിട്ടാണ് കൃഷ്ണൻ ഇന്ന് എന്ത് ചെയ്യുന്നത്? ജസ്റ്റ് ലിസൺ ചെയ്യുന്നത്. യദി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണി ധാർത്തരാഷ്ട്രണി ഹന്യോ തന്മേ ക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വിചാരിക്കുകയാണ്. ഇനി എന്നെ കൊന്നോട്ടെ എന്ന് വരെ പറഞ്ഞു. അവരെ കൊല്ലണ്ട, അതുകൊണ്ട് തന്നെ അവരാരും മരിക്കണ്ട, അതുകൊണ്ട് അവരെല്ലാവരും കൂടി എന്നെ കൊന്നോട്ടെ. എനിക്ക് രാജ്യവും വേണ്ട, രാജ്യം സുഖാനിച്ച് എനിക്ക് സുഖവും വേണ്ട, വിജയവും വേണ്ട, രാജ്യവും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അർജുനൻ എന്ത് ചെയ്യുന്നു? സ്വന്തം ഗാന്ധീവം താഴെ വെച്ചിട്ട് ഇരിക്കുന്നു. അപ്പൊ ഇനി സഞ്ജയനാണ് പറയുന്നത്,
സഞ്ജയ ഉവാച ഏവം ഉക്വാർജുന സംഘേ രഥോപസ്ഥ ഉപാവിശൻ വിസൃജ്യ സശരം ചാപം ശോകസംവിഘ്നമാനസഃ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞതിന് ശേഷം വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. ഇനിയാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ആ ഒരു ദുഃഖാവസ്ഥയിൽ നിന്ന് അർജുനനെ എന്ത് ചെയ്യുന്നു? ദുഃഖാവസ്ഥയിൽ നിന്ന് സ്വന്തം ധർമ്മം ചെയ്യാനായിട്ട് അത്രയും വീര്യവാനാക്കി മാറ്റുന്നതാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഭഗവത്ഗീത 17 ലെസൺസിലായിട്ട് നമ്മൾ ഇനി കാണും. 18ാമത്തെ ലെസൺ വരുമ്പോഴാണ് അർജുനൻ എഴുന്നേൽക്കുക. ഇന്ന് ഗാഡ്ഡീവം താഴെ വെച്ചിട്ടുണ്ട്. ഓരോ ദിവസവും ഭഗവാൻ പറയും എന്ത് എഴുന്നേൽക്കുക അർജുന, യുദ്ധം ചെയ്യൂ. പക്ഷെ അർജുനൻ ലാസ്റ്റ് ഡേ ആണ് എഴുന്നേൽക്കുക. 18ാമത്തെ ലെസണിലാണ് ഭഗവാനോട് പറയുക, ഇനിയാണ് ഞാൻ കേൾക്കുന്നത്, എനിക്കൊക്കെ മനസ്സിലായി എന്ന് പറയുക. ഓക്കെ, ഒരു സെക്കൻഡ്. ഓക്കെ, ഇനി കുരുക്ഷേത്രത്തില് പാണ്ഡവരെ വിജയത്തിലേക്ക് നയിച്ച 9 കാരണങ്ങളുണ്ട്. 5 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. എന്താണ് അർജുനന് വിഷാദമുണ്ടാക്കിയത്? ഇതൊക്കെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് ഉണ്ടാവും, ബുക്സ് അവര് തരുന്നുണ്ട്. അപ്പൊ ആ മെറ്റീരിയൽസ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ അതിൽ നോക്കി വായിച്ചാൽ മതിയാകും. അതല്ലെങ്കിൽ യൂട്യൂബില് ലൈവ് പോകുന്നുണ്ട് അപ്പം അത് മനസ്സിലാവാത്ത പോർഷൻസ് ഏതാണോ നമ്മൾ യൂട്യൂബിൽ വീഡിയോ നോക്കിയിട്ട് മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ അതല്ലെങ്കിൽ എന്നോട് പേഴ്സണൽ ആയിട്ട് ചോദിക്കാം. അപ്പം ആദ്യം പാണ്ഡവരെ ജയിക്കാനുണ്ടായത് എന്തുകൊണ്ടാ? പാണ്ഡവര് ധർമ്മത്തിന്റെ സൈഡിലായിരുന്നു. കുരുക്ഷേത്രം എന്ന് പറയുന്നത് ധർമ്മക്ഷേത്രമാണ്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്ന് പറയുന്നത്. അപ്പം ധർമ്മം നമ്മളുടെ ധർമ്മത്തെ ആരാണോ രക്ഷിക്കുന്നത് അവനെ ധർമ്മം രക്ഷിക്കും. ധർമ്മോ രക്ഷതി രക്ഷിതഃ. അപ്പം ധർമ്മക്ഷേത്രമായതുകൊണ്ടാണ് പാണ്ഡവർക്ക് ജയമുണ്ടായത്. രണ്ടാമത്തേത് ദിവ്യമായ രഥമാണ്. രഥം ഏതാണ് അർജുനൻ യൂസ് ചെയ്തത്? അഗ്നി ഭഗവാൻ കൊടുത്ത സ്വർണ്ണ രഥമാണ് യൂസ് ചെയ്തത്. അഗ്നി ഭഗവാൻ ഇത് രാമരാവണ യുദ്ധത്തിന് വേണ്ടിയിട്ട് ശ്രീരാമചന്ദ്രന് വേണ്ടിയിട്ട് കൊടുത്തതാണ്. അത് ഒരു രാജാവ് 12 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യാഗം ചെയ്തു. ആ യാഗത്തിൽ ധാരാളം നെയ്യ് ഹോമിച്ച് അവസാനം നെയ്യ് കഴിച്ച് അഗ്നിക്ക് അജീർണം സംഭവിച്ചു, ഇൻഡൈജഷൻ ഉണ്ടായി. ആ സമയത്ത് അഗ്നി ഭഗവാൻ പോയിട്ട് ബ്രഹ്മാവിനോട് ചോദിച്ചു, എന്താണ് ഔഷധം എന്ന് ചോദിച്ചു. ഖാണ്ഡവം എന്ന വനം, അതിനുള്ളിലെ എല്ലാവരെയും ട്രീസ് മരങ്ങളും എല്ലാ ആനിമൽസിനെയും എല്ലാം കൂട്ടിയിട്ട് കഴിക്കുക, അപ്പൊ നിന്റെ അജീർണം മാറും എന്ന് പറഞ്ഞ് അഗ്നി ഭഗവാൻ പറയുകയും ചെയ്തു. ഇന്ദ്ര ഭഗവാൻ ഫ്രണ്ട്സ് ആയിട്ടുള്ള തക്ഷകനും അതുപോലെയുള്ള സർപ്പങ്ങൾ അവിടെയും ഉള്ളത് കൊണ്ട് ഇന്ദ്രഭഗവാൻ എന്ത് ചെയ്യും? അഗ്നി ജ്വലിപ്പിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഇന്ദ്രഭഗവാൻ മഴ വർഷിക്കും. അവസാനം അഗ്നിക്ക് അത് ദഹിപ്പിക്കാൻ കഴിയാണ്ട് വന്ന സമയത്ത് കൃഷ്ണനെയും അർജുനനെയും സ്മരിച്ചു, അവരോട് ഹെൽപ്പ് ചോദിച്ചു. അപ്പൊ അവര് ഹെൽപ്പ് ചെയ്തത് കൊണ്ടാണ് അഗ്നി ഭഗവാൻ ഈ രഥം അതിലിരുന്ന് കഴിഞ്ഞാൽ ശ്രീരാമചന്ദ്രൻ യുദ്ധം ചെയ്തത് കൊണ്ട് തന്നെ അതിലിരുന്ന് കഴിഞ്ഞാൽ യുദ്ധത്തിൽ നമ്മൾ ജയിക്കും. അതുപോലെയുള്ള രഥം എടുത്ത് അഗ്നി ഭഗവാൻ കൊടുത്തത്. പിന്നെ കപിധ്വജ, ശ്രീരാമചന്ദ്രന്റെ രഥത്തിൽ ആരാണ് ധ്വജത്തിലിരിക്കുക കൊടിയടയാളമായിട്ട്? കപിയാണ്, ഹനുമാൻ സ്വാമിയാണ്. ഹനുമാൻ സ്വാമി ഇരിക്കുന്നിടത്ത് ഒരിക്കലും തോൽവി ഉണ്ടാവില്ല. ശംഖനാദം, ദിവ്യമായിട്ടുള്ള ശംഖാണ് കൃഷ്ണനും അർജുനനും എല്ലാവരും ഊതിയത്. ആ പാഞ്ചജന്യം ഊതുന്നിടത്ത് തോൽവി ഉണ്ടാവില്ല. ദേവദത്തം എന്ന് പറയുന്ന ശംഖാണ് അർജുനൻ ഊതിയത്. അത് അഗ്നി ഭഗവാനിനെ കാണ്ഡവം ദഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിലുണ്ടായിരുന്ന മയാസുരനെ രക്ഷിക്കുകയും, മയാസുരനാണ് ദേവദത്തം എന്ന ശംഖ് ഇവർക്ക് കൊടുത്തതും സഭയുണ്ടാക്കി കൊടുത്തതും എല്ലാം. അതുപോലെ തന്നെ ഗാണ്ഡീവം എന്ന് പറയുന്നത് ഒരിക്കലും അമ്പൊടുങ്ങാത്ത ആവനാഴിയോടുകൂടിയ ഗാണ്ഡീവം, ആരോട് എതിർത്താലും അവര് മരിച്ചു പോകും. വരുണ ഭഗവാൻ, അഗ്നി ഭഗവാനെ സഹായിച്ചത് കൊണ്ട് തന്നെ വരുണ ഭഗവാൻ കൊടുത്തതാണ് ഗാണ്ഡീവം എന്ന് പറയുന്ന അമ്പും ആവനാഴികളും. 2 ആവനാഴികളാണ് ഒരിക്കലും അമ്പൊടുങ്ങാത്തത്. ത്യക്ത ജീവിത എന്ന് പറഞ്ഞാൽ നമ്മളുടെ പടയാളികളാണ്. രാജാവിനും സൈന്യത്തിനും രാജ്യത്തിനും വേണ്ടിയിട്ട് ജീവിതം തന്നെ ബലി കഴിക്കാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന 2 സൈഡിലെയും പടയാളികളെയാണ് ത്യക്ത ജീവിത എന്ന് പറയുന്നത്.
പിന്നെ നമ്മള് മോക്ഷദ ഏകാദശി, ഭഗവാൻ ഈ മഹാഭാരത യുദ്ധം ജയിപ്പിച്ച ദിവസമാണ് മോക്ഷദ ഏകാദശി. മോക്ഷദ ഏകാദശിക്ക് ഇതേ സംഭവിക്കുള്ളൂ, ധർമ്മത്തിനാണ് ജയം സംഭവിക്കുക. പിന്നെ ഋഷികേശ എന്ന് പറഞ്ഞാൽ നമ്മളുടെ എല്ലാവരുടെയും ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. ഇന്ദ്രിയങ്ങളുടെ നാഥനെയാണ് ഋഷികേശ എന്ന് പറയുന്നത്, ഋഷീകങ്ങളുടെ നാഥൻ. അപ്പം ഋഷീകങ്ങളുടെ നാഥനായിട്ടുള്ള കൃഷ്ണൻ കൂടെയുള്ളപ്പോൾ ഭാഗ്യലക്ഷ്മിയും ഭഗവാന്റെ പത്നിയായിട്ടുള്ള ഭാഗ്യലക്ഷ്മിയും ഭഗവാന്റെ വക്ഷസ്ഥലത്ത് തന്നെയുണ്ട്. ഇത്രയും ആണ് 9 കാരണങ്ങൾ. ഓക്കെ, ബൈ ഹാർട്ട് ആയി എന്ന് വിചാരിക്കുന്നു. മനസ്സിലാവാത്തത് ജസ്റ്റ് യൂട്യൂബിൽ നോക്കുക. ഓക്കെ, നാം നമ്മുടെ ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്. നമ്മൾ എങ്ങനെയാ പ്രവർത്തിക്കുന്നത്? കൈ കൊണ്ട് നമ്മളിപ്പോ വെള്ളം കുടിക്കണമെങ്കിൽ നമ്മൾക്ക് ദാഹം ഉണ്ടാകണം. അപ്പൊ നമ്മളുടെ മനസ്സാണ്, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു തിങ്കിങ് ആണ് നമ്മളെ അത് ചെയ്യിക്കുന്നത്, ബുദ്ധി കൊണ്ടുമാണ്. അപ്പൊ നമ്മളുടെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ വ്യാപൃതമാകുമ്പോൾ സ്വാഭാവികമായും നമ്മളുടെ ഇന്ദ്രിയങ്ങളും സേവനത്തിൽ മുഴുകും. അപ്പം നമ്മൾ എന്തെല്ലാം തിങ്ക് ചെയ്താലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഭഗവത് സ്മരണയോടുകൂടി ചെയ്യുമ്പോൾ നമ്മളുടെ അവബോധം എന്ന് പറയുന്നത്, കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് അത് മാറിയിരിക്കും. ഇപ്പൊ നമ്മൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അതിന് ഭൗതികമായിട്ടുള്ള മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള പ്ലഷർ ആണ്. അതേസമയം നമ്മൾ കൃഷ്ണന് വേണ്ടിയിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്. നിവേദിച്ചത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അത് കഴിക്കുമ്പോൾ അതിന് ഭാവം മാറുന്നു. അപ്പൊ ആ രീതിയിലായിരിക്കണം നമ്മളുടെ ആക്ടിവിറ്റീസ് കൊണ്ടുവരാനായിട്ട്. അപ്പൊ എങ്ങനെയാണ് മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ നിലനിർത്താമെന്ന് ഭഗവത്ഗീത പഠിപ്പിക്കുന്നു. എന്നിട്ട് നമുക്ക് ഭഗവത് സാമ്രാജ്യത്തിലേക്ക് പോകാനായിട്ട് അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഭഗവത്ഗീത ശ്രവണം എന്ന് പറയുന്നത് ഫസ്റ്റ് ലെസൺ നമ്മളിപ്പോ പഠിച്ചു. ഫസ്റ്റ് ലെസണില് 47 ശ്ലോകങ്ങളാണുള്ളത്. അപ്പം പത്മപുരാണത്തിലാണ് ഭഗവാൻ ആദിശേഷന്റെ പുറത്ത് ശേഷശായിയായിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് മഹാലക്ഷ്മി ചോദിക്കും ഭഗവാനോട്, ഭഗവാനെ അവരെ ഭൂലോകത്തിലേക്ക് നോക്കൂ, എല്ലാവരും വിഷമിച്ചിരിക്കുക, കലിയുഗം വന്നു കഴിഞ്ഞു, നാഥനില്ലാത്തതുപോലെ അവിടെ എല്ലാവരും കരയുകയാണ്, കഷ്ടപ്പാടിലാണ് എല്ലാവരും ഉള്ളത്, എന്നിട്ട് എങ്ങനെയാ അങ്ങിങ്ങനെ നന്നായിട്ട് കിടന്ന് ഉറങ്ങുന്നത് ശാന്തമായിട്ട് എന്ന് ചോദിക്കും. അപ്പോ ഭഗവാൻ പറയും, എന്റെ ശരീരം തന്നെയാണല്ലോ ഞാൻ അവിടെ കൊടുത്തിരിക്കുന്നത്. ഭഗവത്ഗീത എന്ന് പറയുന്നത് കൃഷ്ണനായിട്ട് ഞാൻ ദ്വാപരയുഗത്തിന്റെ ലാസ്റ്റ് ഞാൻ അവിടെ നിന്ന് വരുന്ന സമയത്ത് ഞാൻ എന്റെ ശരീരം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഭഗവാന്റെ ശരീരം തന്നെ മാനിഫെസ്റ്റ് ചെയ്തതാണ് നമ്മുടെ ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഭഗവാൻ 1000 കൈകളും 1000 കാലുകളും ശിരസ്സുകളുമുള്ള ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാന്റെ 5 ശിരസ്സുകളാണ് ആദ്യത്തെ 5 ലെസൺസ് എന്ന് പറയുന്നത്. ഭഗവാന്റെ 10 കൈകളാണ് നമ്മളുടെ 10 ലെസൺസ്. അപ്പൊ 15 ലെസൺസ് ആയി. 16ാമത്തെ ലെസൺ ഭഗവാന്റെ നാഭിയാണ്. ലാസ്റ്റ് 2 ലെസൺസ് ഭഗവാന്റെ തൃപ്പാദങ്ങളാണ്. അപ്പൊ ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ, ഋഷിമാരെല്ലാവരും ഭഗവത്ഗീത മനസ്സിലാക്കിയിട്ടുണ്ട്, എല്ലാവരെയും സമാധാനിപ്പിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. എന്നിട്ട് ഭഗവാനോട് വീണ്ടും ചോദിക്കുന്നു, മഹാലക്ഷ്മി ഒന്നും കൂടി ക്ലിയർ ആക്കി തരൂ ഭഗവാനെ എന്ന് പറയുമ്പോൾ ഭഗവാൻ പറയുന്നു, അവിടെ ഒരു സുശർമ്മന്റെ സ്റ്റോറി അറിയില്ലേ മഹാലക്ഷ്മി എന്ന് ചോദിക്കുന്നു. ആരാ സുശർമ്മൻ എന്ന് മഹാലക്ഷ്മി ചോദിച്ച സമയത്ത് ഭഗവാൻ പറയുന്നു, സുശർമ്മൻ ഒരു ബ്രാഹ്മണനായിരുന്നു. യാതൊരു വിധത്തിലുള്ള ബ്രാഹ്മണ്യവും ആ ബ്രാഹ്മണൻ ചെയ്തിരുന്നില്ല. ഗീതാധ്യയനമോ അതല്ലെങ്കിൽ സന്ധ്യാവന്തനം പോലെയുള്ളതോ ഒന്നും ചെയ്തിട്ടില്ല. അയാളുടെ അച്ഛനും അമ്മയും അതുപോലെ തന്നെയായിരുന്നു. അവരും യാതൊന്നും ചെയ്തിട്ടില്ല. ആ സമയത്ത് അവര് ഇയാള് വളരെ മോശമായിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് ജീവിച്ചതാണ്. എന്നിട്ട് ഭക്ഷണം കഴിക്കാവുന്ന ഇലകളൊക്കെ അന്വേഷിച്ച് അതെല്ലാം ആർക്കെങ്കിലും കൊണ്ടുപോയി വിറ്റിട്ടാണ് ഇയാൾ ജീവിച്ചിരുന്നത്. എല്ലാ വിധത്തിലുള്ള വേണ്ടാത്ത കാര്യങ്ങളും ഇയാൾ ചെയ്യും. കള്ള് കുടിക്കും, സ്ത്രീകളെ ഉപദ്രവിക്കും, തുടങ്ങിയ എല്ലാ ചീത്ത കാര്യങ്ങളും ഇയാൾ ചെയ്ത അവസാനം ഒരു ദിവസം ഒരു സന്യാസിയുടെ ആശ്രമത്തിൽ പോയിട്ട് ഇലകളൊക്കെ പറിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇയാളെ ഒരു സർപ്പം ദംശിച്ചു എന്നിട്ട് അയാൾ മരിച്ചു പോയതിനു ശേഷം യമധർമ്മൻ എന്ത് ചെയ്തു? യമധർമ്മൻ എല്ലാ നരകങ്ങളിലും കൊണ്ടുപോയി ഇട്ടു. അയാളുടെ അവസാനം കുറെ അനുഭവിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു കാളയുടെ ശരീരം കിട്ടി. അങ്ങനെ ആ കാളയും പ്രാരബ്ധം കൊണ്ട് ഒരു അലക്കുകാരൻ വാങ്ങിച്ചു ഈ കാളയെ. എന്നിട്ട് കുറച്ച് ഭക്ഷണം കൊടുക്കും, എന്നിട്ട് ധാരാളം കെട്ടുകളൊക്കെ കെട്ടി ഇതിന്റെ പുറത്ത് വെച്ച് കെട്ടിയിട്ട് കൊണ്ട് നടക്കും. അങ്ങനെ കൊണ്ട് നടക്കുന്ന സമയത്ത് മാർക്കറ്റിൽ വെച്ചിട്ട് ഒരു ദിവസം ഈ കാള ഭക്ഷണവുമില്ല, അതിന്റെ വെയിറ്റും താങ്ങാനാവാതെ അത് താഴെ വീണു. മരണമായി ആസന്നനായിട്ട് അത് താഴെ വീണപ്പോഴേക്കും കണ്ടു നിൽക്കുന്നവർക്കൊക്കെ വളരെ വിഷമം തോന്നി. അപ്പം അവിടെ ഉണ്ടായിരുന്ന ഒരു പുണ്യാത്മാവ് പറഞ്ഞു, ഞാൻ എന്തെങ്കിലും നല്ലത് ഈ ജന്മത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കാളയ്ക്ക് മോക്ഷം കിട്ടട്ടെ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കണ്ടു നിന്നിരുന്ന എല്ലാവരും അതിൻ്റെതായിട്ടുള്ള പുണ്യപ്രവർത്തികൾ ചെയ്തതിന്റെ ഫലം കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനുഗ്രഹിച്ചു. അവസാനം ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു അവിടെ.
ആ പ്രോസ്റ്റിറ്റ്യൂട്ട് ആലോചിച്ചു, ഞാൻ ഒന്നും നല്ലത് ചെയ്തിട്ടില്ല, പിന്നെ എന്താ ഞാൻ എന്താ കൊടുക്കുക എന്ന് വിചാരിച്ചപ്പോഴേക്കും അതിന് തോന്നി, ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നന്നായിട്ട് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. അതേ സമയം കാളയ്ക്ക് മോക്ഷം കിട്ടുകയും ചെയ്തു. അപ്പൊ മോക്ഷം കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും അത് വീണ്ടും ഒരു ബ്രാഹ്മണനായിട്ട് ജനിച്ചു. ആ ബ്രാഹ്മണന് പൂർവ്വജന്മ സ്മരണയുണ്ടായി. അങ്ങനെ അത് അന്വേഷിച്ചു വന്നു ഈ പ്രോസ്റ്റിറ്റ്യൂട്ടിനെ. എന്നിട്ട് ചോദിച്ചു, ഏത് പുണ്യകർമ്മമാണ് എനിക്ക് തന്നത് എന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, എന്റെ വീട്ടിലൊരു പാരറ്റ് ഉണ്ട്, പാരറ്റിന്റെ കുറച്ച് ശ്ലോകങ്ങൾ ചൊല്ലും, അതാണ് ഞാൻ കേട്ടതിന്റെ ഫലമാണ് ഞാൻ നിനക്ക് തന്നത് എന്ന് പറഞ്ഞു. ആ പാരറ്റിനോട് പോയി ചോദിച്ചു, എന്ത് ശ്ലോക ചൊല്ലിയത് എന്ന് ചോദിച്ചപ്പോഴേക്കും പാരറ്റ് പറഞ്ഞു, ഞാൻ ഒരു പണ്ഡിതനായിരുന്നു കഴിഞ്ഞ ജന്മത്തിൽ, എല്ലാവരെയും കളിയാക്കും, എന്നിട്ട് അങ്ങനെ എനിക്ക് ശാപം കിട്ടിയിട്ട്, മഹർഷിമാരുടെ ശാപം കിട്ടിയിട്ട് ഞാനൊരു പാരറ്റായി. അച്ഛനമ്മമാരൊക്കെ പ്രാരബ്ധം കൊണ്ട് മരിച്ചുപോയി. അവസാനം ഞാനിങ്ങനെ മണലിൽ ചൂടത്ത് കിടക്കുന്ന സമയത്ത് ഋഷിമാരെന്നെ കൊണ്ടുപോയിട്ട് കാരുണ്യം കൊണ്ട് അവരുടെ കൂട്ടിലിട്ട് അവരുടെ കുട്ടികൾ പഠിക്കുന്നിടത്ത് കൊണ്ടുപോയി സ്ഥാപിച്ചു. അവിടെ ഇരുന്നിട്ട് അവര് ഭഗവത്ഗീത ഫസ്റ്റ് ലെസൺ പഠിക്കുന്നുണ്ടായിരുന്നു. അത് പഠിച്ചത് കേട്ടുകൊണ്ടാണ് ഞാൻ ഭഗവത്ഗീത ഫസ്റ്റ് ലെസൺ ആണ് ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നത്. അപ്പൊ ഒരു കള്ളൻ എന്നെ മോഷ്ടിച്ചിട്ട് ഈ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ വിറ്റു. അവരുടെ വീട്ടില് ഞാൻ ഈ ശ്ലോകങ്ങളാണ് ചൊല്ലിക്കൊണ്ടിരുന്നത് എന്ന് പറഞ്ഞു. അപ്പം 3 പേർക്ക് മനസ്സിലായി ഭഗവത്ഗീത ഫസ്റ്റ് ലെസൺ ചൊല്ലിയാലുള്ള ഫലം എന്ന് പറയുന്നത്. അങ്ങനെ അവര് 3 പേരും ലാസ്റ്റ് ജന്മം തീരുന്നത് വരെ ഭഗവത്ഗീത ഫസ്റ്റ് ലെസൺ പഠിച്ച് മോക്ഷം കിട്ടി അവർക്ക്. ഇതാണ് ഫസ്റ്റ് ലെസന്റെ അധ്യായത്തിന്റെ മഹാത്മ്യം എന്ന് പറയുന്നത്. ഓക്കെ, ഇന്നത്തെ ലെസൺ കുറച്ച് ലോങ് ആയി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതായിരുന്നു ഇന്നത്തെ ലെസൺ. എന്തെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിൽ ചോദിക്കുക, ഡൗട്ട്സ് ഉള്ളവരെ ചോദിക്കുക. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓ, സൂര്യമാതാജി വന്നിട്ടുണ്ടോ? ഓക്കെ, സൂര്യമാതാജി വന്നിട്ട് ആരും ലീവ് ചെയ്യരുത്. സൂര്യമാതാജി ഇതിനെ കുറിച്ച് പഠിപ്പിക്കുന്നു കേട്ടോ, ക്വിസ് എങ്ങനെയാ ചെയ്യുന്നത് എന്നുള്ളത്. ഹരേ കൃഷ്ണ മാതാജി, ധന്യമാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ ലീവ് ചെയ്യാണ്. ഡൗട്ട്സ് ഉള്ളവര് യൂട്യൂബ് ഒന്ന് നോക്കുക. ഓക്കെ, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ലീവ് ചെയ്യാം. സൂര്യമാതാജി ഹോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എല്ലാവർക്കും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മിനി മാതാജി, രേണു മാതാജി, ഹരേ കൃഷ്ണ. എങ്ങനെ നമ്മളിന്ന് എങ്ങനെ ക്വിസ് ചെയ്യാൻ പോകുന്നത് നോക്കുന്നത്. അപ്പോ ഞാനിപ്പോ ഒരു ലിങ്ക് പോസ്റ്റ് ചെയ്യാം സൂം ചാറ്റില്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് ഗ്രൂപ്പിൽ ഞാൻ അതിന്റെ ഇൻസ്ട്രക്ഷൻസ് അയക്കാം, അതിനനുസരിച്ച് ചെയ്താലും മതി. സ്ക്രീന് കാണുന്നുണ്ടല്ലോ അല്ലെ? മാതാജി കുറച്ച് ലാഗ് ആവുന്നുണ്ടോ? നെറ്റ്വർക്കിന്റെ ഇഷ്യൂ വല്ലതും കാണുന്നുണ്ടോ? എന്റെ വോയിസ് ക്ലിയർ ആണോ? ആ, വോയിസ് ക്ലിയർ ആ മാതാജി. ഓക്കെ, അപ്പൊ സൂം ചാറ്റിൽ ഒരു ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മുടെ ഇസ്കോൺ മംഗളൂരിന്റെ ഹോം പേജിന്റെ വെബ്സൈറ്റ് ലിങ്ക്. അപ്പൊ അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് കാണാം. ഇതാണ് നമ്മുടെ ഇസ്കോൺ മംഗളൂരിന്റെ വെബ്സൈറ്റ്. ഓക്കെ, ഹോം പേജ്. അപ്പൊ ഇതിൽ നമുക്ക് ഇപ്പൊ ഈ കാണുന്ന പോലെ ഹോം ഓൾ കോഴ്സസ് രജിസ്റ്റർ ലോഗിൻ എന്നുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ. അതുപോലെ നമുക്ക് ഈ സൈഡ് മൊബൈൽ ആണെങ്കിൽ ഈ അറ്റത്ത് ലെഫ്റ്റ് സൈഡ് ഒരു 3 ലൈൻസ് കാണുന്നുണ്ടാവും. അപ്പൊ ആ 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഓപ്ഷൻസ് എല്ലാം, ഹോം ഓൾ കോഴ്സസ് രജിസ്റ്റർ എന്നുള്ള എല്ലാ ഓപ്ഷൻസും താഴെ കാണും. അപ്പൊ അതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ അന്ന് രജിസ്റ്റർ ചെയ്തത് കോഴ്സിന് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ ആയിരുന്നു. കോഴ്സിന് രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ കോഴ്സ് അറ്റൻഡ് ചെയ്തു. ഇപ്പൊ ഇന്ന് ധന്യമാതാജിയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തു. അപ്പൊ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത് ക്വിസ് ചെയ്യാനുള്ള രജിസ്ട്രേഷൻ ആണ്. അപ്പൊ ഇതില് ആദ്യം തന്നെ ജോയിൻ ചെയ്തവർക്ക്, ഇത് വീണ്ടും അറ്റൻഡ് ചെയ്യുന്നവർക്ക് പലർക്കും ഇത് അറിയുമായിരിക്കും. പുതിയതായി ജോയിൻ ചെയ്യുന്നവർ വീണ്ടും രജിസ്റ്റർ ചെയ്യുക. ആദ്യമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർ ഇപ്പൊ രജിസ്റ്റർ ചെയ്യണമെന്നില്ല. ഡയറക്ട്ലി ലോഗിൻ ചെയ്തിട്ട്
ക്വിസ് അറ്റൻഡ് ചെയ്താൽ മതി. കഴിഞ്ഞ മാസം മുതൽ പുതിയ ക്വിസ് ആണ്, നവംബറിലെ ബാച്ച് മുതൽ പുതിയ ക്വിസ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ വീണ്ടും ചെയ്യണം എന്നുള്ളവർക്ക് വീണ്ടും ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് സെക്കൻഡ് ലെവലിലോട്ട് പോകാം. രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ നെയിമും കോൺടാക്ട് ഇൻഫോ ഡീറ്റെയിൽസും കൊടുക്കണം. അപ്പോ കോൺടാക്ട് ഇൻഫോ ഡീറ്റെയിൽസും കൊടുക്കണം. അപ്പൊ നെയിം കൊടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ നമ്മുടെ മെയിൽ ഐ ഡി കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു യൂസർ ഐ ഡി കൊടുക്കാം. യൂസർ ഐ ഡി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേരോ 2 നമ്പറോ ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതിട്ടിട്ട് നമുക്ക് യൂസർ ഐ ഡി എന്ന് പറഞ്ഞിട്ട് ഒരു ഐ ഡി കൊടുക്കാം. എന്താണെങ്കിലും അത് ഓർത്ത് വെച്ചാൽ മതി. യൂസർ ഐ ഡി അല്ലാന്നുണ്ടെങ്കിൽ മെയിൽ ഐ ഡി. മെയിൽ ഐ ഡി കൊടുത്തിട്ട് അതിനുശേഷമുള്ള 2 കോളത്തിൽ നമ്മുടെ ഫുൾ നെയിം എഴുതണം. ഫുൾ നെയിം എന്ന് പറയുമ്പോൾ സർട്ടിഫിക്കറ്റിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ പേര് വരേണ്ടത് ആ ഒരു രീതിയിൽ ഫുൾ നെയിം, ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും ഇട്ടിട്ട് ഫുൾ നെയിം എഴുതണം. സർട്ടിഫിക്കറ്റിൽ വരേണ്ടത് പോലെ 2 പേര്, ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം എന്ന് പറഞ്ഞിട്ട് 2 കോളം ഉണ്ട്. അപ്പൊ 2 കോളത്തിലായിട്ട് എഴുതണം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഈ ഒറ്റ പേര് തന്നെ ഒരു കോളത്തിൽ എഴുതിയിട്ട് വീണ്ടും ഒരു കോളത്തിൽ വീണ്ടും അത് എഴുതുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് തന്നെ റിപ്പീറ്റഡ് ആയി കാണിക്കും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യാൻ സൂക്ഷിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് മെയിൽ ഐ ഡി ഡീറ്റെയിൽസ്, കോൺടാക്ട് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന സമയത്ത് മെയിൽ ഐ ഡി അടിക്കണം, പിന്നെ ഒരു പാസ്വേഡ്. പാസ്വേഡ് അടിക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പാസ്വേഡ് എല്ലാത്തിനും നമ്മളിപ്പോ ഈ മെയിൽ ഐ ഡി കൊടുക്കുന്നത് ഇതിനു വേണ്ടി പുതിയതായിട്ടൊരു മെയിൽ ഐ ഡി ഒന്നും ക്രിയേറ്റ് ചെയ്യണമെന്നില്ല. നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മെയിൽ ഐ ഡി ക്രിയേറ്റ് ചെയ്താൽ മതി, മെയിൽ ഐ ഡി തന്നെ ഇട്ട് കൊടുത്താൽ മതി. പക്ഷെ പാസ്വേഡ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് വേറൊരു പാസ്വേഡ് ഇടാം. നിങ്ങളുടെ മെയിൽ ഐ ഡിയുടെ പാസ്വേഡ് ഇടണമെന്നില്ല. നിങ്ങൾക്ക് ഗീത ക്ലാസ്സിന് ഓർത്ത് വെക്കാൻ പാകത്തിന് ഏതെങ്കിലും ഒരു പാസ്വേഡ് ഇടാം. പക്ഷെ പാസ്വേഡ് ഇടുന്ന സമയത്ത് ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് എന്ന് പറയുമ്പോൾ @ പെർസെൻറ്റേജ്, സ്റ്റാർ അങ്ങനെയുള്ളതും പിന്നെ നമ്പേഴ്സും വരുന്ന പോലെ ഒരു പാസ്വേഡ് കൊടുത്തിട്ട് അത് വീണ്ടും അടിച്ചു കൊടുക്കുക. ആ പാസ്വേഡ് തന്നെ വീണ്ടും അടിച്ചു കൊടുക്കുക. അപ്പൊ മെയിൽ ഐ ഡി നിങ്ങൾ ഏതാ കൊടുക്കുന്നത് എന്നുള്ളത് ഓർത്ത് വെക്കണം. അതിന്റെ കൂടെ തന്നെ ഈ പാസ്വേഡും ഓർത്ത് വെക്കണം. എവിടെയെങ്കിലും എഴുതി വെച്ചാലും കുഴപ്പമില്ല. അപ്പൊ ഇതാണ് രജിസ്ട്രേഷൻ പ്രോസസ്സ്. യൂസർ ഐ ഡി കൊടുക്കുന്നു, അല്ലെങ്കിൽ മെയിൽ ഐ ഡി, പിന്നെ ഫുൾ നെയിം കൊടുക്കുന്നു, പിന്നെ മെയിൽ ഐ ഡി, പാസ്വേഡും. അപ്പൊ ഇതാണ് രജിസ്ട്രേഷൻ. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. അതിനുശേഷം 3 ഡയലോഗ് ബോക്സ് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. അതോടെ നമ്മുടെ ക്വിസിനുള്ള രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി. ഈ രജിസ്ട്രേഷൻ കഴിഞ്ഞെന്ന് വെച്ചാൽ നമ്മൾ അടുത്തത് ചെയ്യേണ്ടത് ഈ ലോഗിൻ ആണ്. അപ്പൊ അതിന്റെ അടുത്ത് തന്നെ നമുക്ക് ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുക്കുന്നതിന് മുമ്പ് ആ മെയിൽ ഐ ഡി ഏതാണോ കൊടുത്തത് അല്ല പാസ്വേഡ് ഏതാണോ കൊടുത്തിട്ടുള്ളത് നല്ലോണം ഓർത്ത് വെക്കണം. ശേഷം ഈ കാണുന്ന പേജിൽ ലോഗിൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വരുന്ന പേജ് ഇതാണ്. ഈ കാണുന്ന പേജിൽ നിങ്ങളുടെ പാസ്വേഡും മെയിൽ ഐ ഡിയും അടിച്ചു കൊടുക്കണം. അടിച്ചു കൊടുത്തിട്ട് ഈ റിമെമ്പർ മീ എന്നുള്ളത് കൂടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോ തവണ നമ്മൾ ഈ വെബ്സൈറ്റിൽ കയറുമ്പോഴും അത് നമ്മൾ ലോഗിൻ ചെയ്യേണ്ട ആവശ്യമില്ല. മെയിൽ ഐ ഡിയും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ലോഗിൻ ചെയ്യാം. അപ്പൊ മെയിൽ ഐ ഡിയും പാസ്വേഡ് അടിച്ചു കൊടുക്കുക. പാസ്വേഡ് നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ അടിച്ചതിൽ വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ട്, നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് ഞാൻ ഗ്രൂപ്പിൽ, കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ എൻ്റെ നമ്പർ ഉണ്ട്. ഇന്ന് ഞാൻ വീണ്ടും ഈ സൈൻ ഇൻ ചെയ്യുന്ന ഡീറ്റെയിൽസ്, രജിസ്ട്രേഷൻ ചെയ്യുന്ന ഡീറ്റെയിൽസ് എല്ലാം കൂടെ ഒരു മെസ്സേജ് അയക്കും. അതിലോട്ട് ഡയറക്റ്റ് ആയിട്ട് മെസ്സേജ് അയച്ചു എന്ന് വെച്ചാൽ പാസ്വേഡ് റീസെറ്റ് ചെയ്തു തരാം. അതുകൊണ്ട് പാസ്വേഡ് കറക്റ്റ് ആവുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു കംപ്ലൈന്റ് വരുന്നത് കൊണ്ടാണ് പറയുക. എല്ലാവർക്കും വരില്ല, വരുവാണെങ്കിൽ റീസെറ്റ് ചെയ്ത് തരാം. എന്നിട്ട് ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ലോഗിൻ ചെയ്ത് കയറുന്നതാണ് നമ്മുടെ പേജ്. ഇസ്കോൺ മംഗളൂരു വെബ്സൈറ്റിൽ നമ്മുടെ പേജാണത്. ഇതിലാണ് നമ്മൾ ക്വിസ് ചെയ്യുന്നത്. ലെവൽ 1, 2, 3 അങ്ങനെ 3 ലെവൽ വരെയുള്ള ക്വിസ് നമുക്കിതിലുണ്ട്. എല്ലാം മൾട്ടിപ്പിൾ ചോയ്സസ് ആണ്, അതുകൊണ്ട് ചെയ്യാനും എളുപ്പമായിരിക്കും. അപ്പൊ ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫസ്റ്റ് ലെവലിന്റെ കോഴ്സാണ്. അതിനു മുൻപ് നമ്മൾ ജസ്റ്റ് നമ്മുടെ അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യണം. അതായത് പേര് അവിടെ നമ്മൾ കറക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടോ. ചില സമയം ചില വെബ്സൈറ്റ് സെർവർ എറർ കാരണം നമ്മുടെ പേര് അവിടെ കറക്റ്റ് ആയിട്ട് വരില്ല. അപ്പൊ സർട്ടിഫിക്കറ്റിൽ പേര് മാറി വരും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതിനുശേഷം 3ാമത്തെ സ്റ്റെപ്പ്, ആദ്യം നമ്മൾ രജിസ്റ്റർ ചെയ്തു, പിന്നെ ലോഗിൻ ചെയ്തു. 3ാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ അക്കൗണ്ടിൽ കയറിയിട്ട് നമ്മുടെ അക്കൗണ്ടിൽ കയറിയിട്ട് നമ്മൾ പ്രൊഫൈൽ എഡിറ്റ് ചെയ്യണം. അപ്പൊ മൈ അക്കൗണ്ടിൽ കയറിയിട്ട് കാണുന്ന സമയത്ത് ഇത് നമ്മുടെ ഡീറ്റെയിൽസ് ആണ് വരുന്നത്. നമ്മുടെ പേരും കാര്യങ്ങളും ഇവിടെ വരും. നമ്മൾ എത്ര കോഴ്സിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എല്ലാം ഇവിടെ വരും. അപ്പൊ നമ്മള് ആ എഡിറ്റ് പ്രൊഫൈല് കൊടുക്കണം. എഡിറ്റ് പ്രൊഫൈൽ കൊടുക്കുന്ന സമയത്ത് വരുന്ന പേജില്
ഈ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കുക. അക്കൗണ്ട് ഡീറ്റെയിൽസിൽ ഈ ഡിസ്പ്ലേ നെയിം എന്നുള്ളത് നമ്മുടെ പേര് തന്നെയാണോ, വേറെ എല്ലാം നമ്മൾ ചെക്ക് ചെയ്യണമെന്നില്ല, ജസ്റ്റ് അത് കറക്റ്റ് തന്നെ ആയിരിക്കും. പക്ഷെ ഈ ഡിസ്പ്ലേ നെയിമിൽ നമ്മുടെ പേര് തന്നെയാണോ, നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിൽ വരേണ്ട പേര് തന്നെയാണോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യണം. അത് കറക്റ്റ് ആണെങ്കിലും അല്ലെങ്കിലും ഒന്ന് മാറ്റി അടിച്ചു കൊടുക്കുക. അപ്പൊ പിന്നെ പേര് മാറി വരും എന്നുള്ള സംശയമില്ല. അങ്ങനെ അടിച്ചു കൊടുത്തിട്ട് താഴെ സേവ് ചേഞ്ചസ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, സേവ് ചേഞ്ച് കൊടുക്കുക. ഇത് 3 കാര്യങ്ങൾ നമ്മൾ ഒരു ക്വിസ് ചെയ്യുന്നതിന് മുൻപ് ചെയ്യണം. ഇന്നത്തെ മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടുള്ളൂ. നാളെ മുതൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് ആയിട്ട് 2ാം അധ്യായത്തിന്റെ ക്വിസ് ചെയ്ത് തുടങ്ങാം. അപ്പൊ അത് രജിസ്റ്റർ ചെയ്തു, ലോഗിൻ ചെയ്തു, പിന്നെ അക്കൗണ്ട് ഡീറ്റെയിൽസിൽ പേര് ഒന്നുകൂടെ ചെക്ക് ചെയ്തു. അതിനുശേഷം ഓൾ കോഴ്സസിൽ പോയിട്ട് ഓൾ കോഴ്സസ് ക്ലിക്ക് ചെയ്യുക. ഓൾ കോഴ്സസിൽ പോയിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആദ്യം കാണുന്നത് 6 മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ക്വിസ് ആണ്. അതിൽ നമുക്ക് 5 ലാംഗ്വേജേ ഉള്ളൂ. അതിൽ നമ്മുടെ മലയാളം ഉണ്ട്. പിന്നെ വരുന്നത് 11 മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികളുടെയാണ്. അതിൽ 8 ലാംഗ്വേജ് ഉണ്ട്, അതിൽ മലയാളം ഉണ്ട്. പിന്നെ ഇപ്പൊ നിങ്ങൾക്ക് അഡൽട്ട് ബാച്ചുകാർക്ക് ചെയ്യേണ്ടത് ഇതാണ്. ഈ ഐക്കൺ ഒന്ന് നോക്കി വെക്കുക, ഈ ചിത്രം ഒന്ന് നോക്കി വെക്കാം. ഇതിൽ അണ്ടർസ്റ്റാൻഡ് ഗീത ഇൻ 18 ഡേയ്സ് എന്നുള്ള ഈ ചിത്രത്തിലാണ് ഇതിനെയാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. കാരണം ഇതാണ് അഡൽട്ട് ബാച്ചിന്റെ. അപ്പൊ ക്വിസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുട്ടികളുടെ ക്വിസ് ഒന്നും ക്ലിക്ക് ചെയ്യരുത്. ശേഷം ഇതിൽ മലയാളം ഏതാണെന്ന് നോക്കിയിട്ട് മലയാളം തന്നെ ക്ലിക്ക് ചെയ്യണം. നമ്മൾ മലയാളത്തിന്റെ ക്വിസ് അല്ലേ ചെയ്യുന്നത്, അപ്പൊ മലയാളത്തിന്റെ ക്ലിക്ക് ചെയ്യാം. മലയാളത്തിന്റെ ക്വിസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ 18 അധ്യായങ്ങളുടെയും ക്വിസ് ഇങ്ങനെ താഴെ കാണിക്കും. ഇതിപ്പോ ഈ ഓറഞ്ച് കളറിൽ ടിക്ക് കാണുന്നത് അത് ചെയ്തത് കൊണ്ടാണ്. അത് ചെയ്യാത്ത ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. വേറൊരു ലാംഗ്വേജിന്റെ കാണിച്ചു തരാം ഞാനിപ്പോ. നിങ്ങൾ ഒരു ക്വിസ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ മറാത്തി എന്ന് പറയുമ്പോൾ നമ്മൾ എൻറോൾ ചെയ്തിട്ട് പോലുമില്ല. ഇങ്ങനെയാണ് നിങ്ങളുടെ പേജ് കാണുന്നത്. ഇങ്ങനെ കാണുന്ന സമയത്ത് നിങ്ങൾ ഒരു ക്വിസും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ കണ്ടോ, 0% കംപ്ലീറ്റ് എന്നാണ് കാണിക്കുന്നത്. ഇതെല്ലാം ജസ്റ്റ് ഒരു ഗ്രേ കളർ സർക്കിൾ ആയിട്ട് മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ ഇതിനർത്ഥം നമ്മൾ ഒരു ക്വിസും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ ക്വിസ് ക്ലിക്ക് ചെയ്യുക. ആദ്യത്തെ ക്വിസ് ക്ലിക്ക് ചെയ്തിട്ട് ഇതായി ചാപ്റ്റർ 1 എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ക്വിസ് വരുമ്പോൾ സ്റ്റാർട്ട് ക്വിസ് കൊടുക്കുക. ഓപ്ഷണൽ ക്വസ്റ്റ്യൻസ് ആണ് എല്ലാം. അപ്പൊ ക്വസ്റ്റ്യൻ വായിക്കുക, ആൻസർ ക്ലിക്ക് ചെയ്യാം. അപ്പൊ ഇതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കറക്റ്റ് ആൻസർ ആണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ ഗ്രീൻ കളർ ടിക്ക്, ഗ്രീൻ കളറിൽ ആ ഷേപ്പ് വരും, ബോക്സ് വരും. അല്ലാന്നുണ്ടെങ്കിൽ റെഡ് കളറിൽ ബോക്സ് വരും. ഓക്കെ, അപ്പോ എന്നിട്ട് നമ്മൾ അടുത്ത ചോദ്യത്തിന് പോകുക. ഇങ്ങനെയാണ് നമ്മൾ ഓരോ ക്വിസും ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ 1ാമത്തെ അധ്യായത്തിന്റെ ക്വിസ് ചെയ്യാതെ നമ്മൾ 2ാമത്തെ അധ്യായത്തിലേക്കോ ഇല്ലെങ്കിൽ അടുത്ത ഏതെങ്കിലും അധ്യായത്തിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് പോവാൻ പറ്റില്ല. ഇവിടെ നമുക്ക് ഇങ്ങനെ പ്ലീസ് ഗോ ബാക്ക് ആൻഡ് കംപ്ലീറ്റ് ദ പ്രീവിയസ് ക്വിസ് എന്ന് വരും. അപ്പൊ അതുകൊണ്ട് ഓരോ ദിവസവും ധന്യ മാതാജി ക്ലാസ് എടുത്തതിന് ശേഷം മാത്രം ഓരോ അധ്യായങ്ങളുടെയും ക്വിസ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പൊ ഇങ്ങനെ നമ്മൾ 18 ക്വിസും ചെയ്തതിന് ശേഷം 18 അധ്യായങ്ങൾ കഴിഞ്ഞു. 18 ക്വിസും ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് ഒരാഴ്ച ടൈം ഉണ്ടാവും ക്വിസുകൾ ചെയ്ത് തീർക്കാനായിട്ട്. അതും ചെയ്തതിന് ശേഷം നമുക്ക് 18 അധ്യായങ്ങളും കഴിഞ്ഞു എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ കാണുന്നു, ഇപ്പൊ കാണുന്ന പേജിൽ കാണുന്ന പോലെ എല്ലാത്തിനും ചുറ്റും ഒരു ഓറഞ്ച് കളറിൽ സർക്കിളും വന്നിട്ടുണ്ടാവും. ഈ 0% കംപ്ലീറ്റ് എന്ന് കാണിച്ച സ്ഥലത്ത് നമുക്ക് 100% കംപ്ലീറ്റ് എന്ന് കാണിക്കും. അതിന്റെ അർത്ഥം നമ്മൾ 18 അധ്യായങ്ങളും ചെയ്തു കഴിഞ്ഞു എന്നാണ്. അപ്പൊ ഇവിടെ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അടുത്തൊരു വിൻഡോയില് നമ്മുടെ സർട്ടിഫിക്കറ്റ് അവിടെ കിടക്കുന്നുണ്ടാവും, ഓപ്പൺ ആയി കിടക്കും. അടുത്ത വിൻഡോയില് നമുക്കത് ഡൗൺലോഡ് ഓപ്ഷൻ വെച്ചിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഈ ആരോ മാർക്ക് താഴെ ഇട്ടിട്ടുള്ളത് ക്ലിക്ക് ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇപ്പൊ ധൃതിപ്പെട്ടിട്ട് എല്ലാവരും പെട്ടെന്ന് ചെയ്ത് തീർത്തെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഡേറ്റിൽ ചേഞ്ച് വരും. ഇപ്പോഴും ഇത് നവംബർ ബാച്ചിന്റെ ഡേറ്റ് ആണ് കാണുന്നത്. 18 ദിവസം കഴിയുമ്പോൾ മാത്രം അത് ജനുവരി ബാച്ചിന്റെ ഡേറ്റ് ആവുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് ചെയ്ത് തീർക്കണ്ട, 18 ദിവസം കഴിയുന്ന സമയത്ത് ചെയ്താൽ മതി. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ക്വിസ് ചെയ്യുന്നത്. രജിസ്റ്റർ ചെയ്യുക, ലോഗിൻ ചെയ്യുക, അക്കൗണ്ട് ഡീറ്റെയിൽസ് മാറ്റുക, ഓൾ കോഴ്സസിൽ പോയിട്ട് ഓരോ ദിവസങ്ങളും ഓരോ അധ്യായം ചെയ്യുക. ധന്യമാതാജി ഓരോ അധ്യായം എടുത്തതിന് ശേഷം മാത്രം ഓരോ അധ്യായങ്ങളും ചെയ്യാം. ഇനി ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇതിന്റെ ഡീറ്റെയിൽസ് വീണ്ടും ഞാൻ വാട്സപ്പ് ഗ്രൂപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഇടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നമുക്കിപ്പോ ലൈവ് സ്ട്രീമിംഗ് പോകുന്നത് കൊണ്ട് യൂട്യൂബിൽ ലൈവ് സ്ട്രീമിംഗ് നോക്കിയെന്ന് വെച്ചാൽ ഈ ഭാഗങ്ങൾ വീണ്ടും കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ക്വിസ് ചെയ്യേണ്ടതെന്നുള്ളത് അറിയാം. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെന്ന് ചോദിക്കാം. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ശ്രീദേവി മാതാജി പറയൂ. നമുക്ക് ഗ്രൂപ്പിൽ ഇതിന്റെ ലിങ്ക് ഇടുമല്ലോ അല്ലേ? എല്ലാം ഇടും മാതാജി. ഇപ്പൊ രജിസ്ട്രേഷൻ ചെയ്യേണ്ട മുതലുള്ള എല്ലാം സ്റ്റെപ്പ് വൈസ് ഇടുന്നുണ്ട്, ലിങ്ക് ഇടുന്നുണ്ട്, എല്ലാത്തിന്റെയും ലിങ്ക് ഇടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നമുക്ക് നമ്മുടെ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഫേസ്ബുക്ക് പേജ്, യൂട്യൂബ് ചാനല് അതെല്ലാം ഫോളോ ചെയ്യാനുള്ള ഇൻസ്ട്രക്ഷൻ. കാരണം അതിൽ നമുക്ക് എല്ലാത്തിന്റെ ടൈം കാണാം. യൂട്യൂബിലാണെങ്കിൽ നമുക്ക് ഹരേ കൃഷ്ണ മാതാജി വോയിസ് ബ്രേക്ക് ആവുന്നുണ്ട്. അതെ, അപ്പൊ ഞാന് എന്താണ് ഒഴിവ് കിട്ടുമ്പോ മാതാജിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ കുഴപ്പമൊന്നുമില്ലല്ലോ? കുഴപ്പമില്ല. മെസ്സേജ് അയക്കുന്നതായിരിക്കും കുറച്ചുകൂടി സൗകര്യം. അപ്പൊ എനിക്ക് കറക്റ്റ് ആയിട്ട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റും. വിളിച്ചാലും കുഴപ്പമില്ല, വാട്സപ്പ് ചെയ്താൽ മതി. നോർമൽ കോൾ ചെയ്യണ്ട, വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വേറെന്തെങ്കിലും സംശയം ഉണ്ടോ ആർക്കെങ്കിലും? ഓക്കെ, അപ്പൊ സംശയമില്ല തോന്നുന്നു. രേണു മാതാജി, മിനി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ലീവ് എന്റെ മീറ്റിംഗ് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ.